ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വോയിസ് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യാനത്തിലേക്ക് സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते. तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നുണ്ടോ? ഉണ്ട് മാതാജി, ഉണ്ട് ഉണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കണേ. ഓക്കെ. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ 18 ദിവസത്തിൽ നമ്മൾ എന്താണ് ഗീതാ അധ്യയനം ചെയ്യണം. അതായത് ഇസ്കോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ചിലർക്ക് അറിയായിരിക്കും, ചിലർക്ക് അറിവില്ലായിരിക്കും. അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ആണ് ഇത്. അപ്പൊ ഇത് നമുക്ക് ഇന്നിപ്പോ ലോകമെമ്പാടും ഒരുപാട് ഇസ്കോൺ മന്ദിരങ്ങളുണ്ട്, അമ്പലങ്ങളുണ്ട്, ദേവാലയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ കർണാടകയിലെ മംഗളൂർ എന്ന സ്ഥലത്തെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ആ ടെമ്പിളിൽ നിന്നാണ് നമുക്ക് ഈ ഒരു സൗകര്യം ഒരുക്കി തന്നിട്ടുള്ളത്. അതായത് 18 ദിവസത്തിൽ നമ്മൾ 18 അധ്യായങ്ങൾ നമ്മൾ ഭഗവത്ഗീതയുടെ പഠിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇപ്പൊ എന്താണ് ഈ 18 ദിവസത്തിൽ അല്ലെ ഗീതാ അധ്യയനം 18 ദിവസം എന്ന് പറയുമ്പോൾ. ഗീതാ അധ്യയനം 18 ദിവസം എന്ന് പറയുമ്പോൾ 18 അധ്യായങ്ങളുണ്ട്. ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ഈ 700 ശ്ലോകങ്ങൾ നമുക്ക് മുഴുവനും എടുത്ത് നമുക്ക് ഈ 1 മണിക്കൂറിൽ തീർക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇമ്പോർട്ടന്റ് ഓരോ അധ്യായത്തിലും നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ എടുത്ത് നമ്മൾ ഒരു രൂപരേഖ, ആ ഒരു ഭഗവത്ഗീതയുടെ ഓരോ അധ്യായത്തിന്റെയും നമ്മൾ രൂപരേഖ തേടാണ്. സംക്ഷിപ്ത രൂപത്തിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതാണ്. പിന്നെ 18 അധ്യായങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മൾ 18 ദിവസത്തിൽ ഈ അധ്യായങ്ങളെല്ലാം നമ്മൾ മുഴുമിക്കുകയാണ്. പിന്നെ നമുക്ക് ലെവൽ 2 ഒക്കെ ഉണ്ട് ഇങ്ങനെ. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു ലെവൽ ആയതുകൊണ്ട് നമ്മൾ 18 ദിവസത്തിൽ 18 അധ്യായങ്ങൾ നമ്മൾ പഠിക്കാൻ പോകണം. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ഭഗവത്ഗീത വായിക്കണം അല്ലെ, എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കണം എന്ന് പറഞ്ഞാല്, ഭഗവത്ഗീത എന്താണ്? ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ സോങ് ഓഫ് ഗോഡ് എന്ന് പറയും. അതായത് ഭഗവാന്റെ വാണിയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ഭഗവത്ഗീത. അതിൽ ഭഗവാൻ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആർക്കാണ് നൽകിയത്? അർജുനൻ ആരാണ്? എത്രയോ വർഷം, അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് അർജുനന് വേണ്ടി ഭഗവാൻ യുദ്ധകളത്തില് കൊടുത്ത ഒരു സന്ദേശമാണ്, ഉപദേശങ്ങളാണ് ഇത്. പക്ഷെ അർജുനൻ നമ്മളെ എല്ലാവരെയും പ്രതിനിധീകരിക്കുകയാണ് അവിടെ ആ യുദ്ധകളത്തിൽ. അപ്പോ ഈ ഭഗവത്ഗീത സന്ദേശം അർജുനന് മാത്രമല്ല, നമ്മൾ ഓരോരുത്തർക്കും, അതായത് മനുഷ്യരായി ജനിച്ചിട്ടുള്ള ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ സന്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളിത് മനസ്സിലാക്കണം. അപ്പോ ഈ 18 ദിവസം നമ്മളിപ്പോ അത് മനസ്സിലാക്കുകയാണ്. എന്താണ് ഭഗവാൻ നമ്മളോട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് എന്താണ് ഭഗവാൻ തരുന്ന ഒരു സന്ദേശം എന്ന് നമുക്ക് ഈ 18 ദിവസ യാത്രയിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോ അത് എന്താ പറയാ, തുടർച്ചയായിട്ട് നിങ്ങൾ എല്ലാവരും അറ്റൻഡ് ചെയ്യണമെങ്കിലേ മനസ്സിലാവുള്ളൂ എന്താണ് ഭഗവാൻ. ഓരോ അധ്യായത്തിലും വ്യത്യസ്തമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത്
നമ്മൾ ഇന്നേ വരെ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ അധ്യായം, ഓരോ അധ്യായം പഠിക്കുമ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ യാത്രയിൽ എല്ലാവരും ഇതേപോലെ തുടർച്ചയായിട്ട് അറ്റൻഡ് ചെയ്യണം, എങ്കിലേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഉപദേശങ്ങളാണ് നമ്മൾ പറഞ്ഞു. ഇപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ ജ്ഞാനമാണ് തരുന്നത്. അപ്പൊ ഈ എത്രയോ പേര് നമുക്ക് കേട്ടിട്ടുണ്ടാവാം, ഭഗവത്ഗീത ഒരു തവണ, 2 തവണ, 10 തവണ പോലും പഠിച്ചവരുണ്ടാവും. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങളും സംഭവിക്കില്ല. എന്തുകൊണ്ടാണ്? അതായത് ഭഗവാന്റെ ഈ ജ്ഞാനം ഭഗവത്ഗീതയിലുണ്ട്. പക്ഷെ നമ്മൾ ഇത് എത്ര പഠിച്ചിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അത് കൊണ്ടുവരുന്നില്ലെങ്കിൽ അപ്പൊ എന്താണ്? ആ ജ്ഞാനം ജ്ഞാനമായി തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പൊ ആ ജ്ഞാനം നമ്മൾ വിജ്ഞാനമാക്കണം. എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ കോളേജുകളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് തിയറി ക്ലാസ് ഉണ്ടാവും, അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ ഉണ്ടാവും അല്ലെ? തിയറി പഠിച്ചത് നമ്മൾ പ്രാക്ടിക്കൽ ചെയ്യും. അതേപോലെ തന്നെ ഭഗവാന്റെ ജ്ഞാനം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വായിച്ചിട്ടും കേട്ടിട്ടും ഭഗവാന്റെ കാര്യങ്ങൾ എന്താണ് ഭഗവാൻ, അതേപോലെ നമ്മൾ ഒരു ജീവിത രീതി കൊണ്ടു നടക്കുമ്പോൾ എന്താണ്? അത് വിജ്ഞാനമായി മാറി. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ ഈ 18 ദിവസത്തിൽ തന്നെ നിങ്ങൾ അതുപോലെ സ്വീകരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഓരോരുത്തരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വന്നിരിക്കും. കാരണം ഇത് ഭഗവാന്റെ മുഖപദ്മത്തിൽ നിന്നും വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഇതാണ്, നമ്മൾ എത്ര വായിച്ചാലും അത് പ്രായോഗികമാക്കണം എന്നുള്ളതാണ് അതിന്റെ ഒരു അന്തസത്ത. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത പഠിക്കണം അല്ലെ? അതൊരു ചോദ്യം. അപ്പൊ എന്തുകൊണ്ടാണ് പഠിക്കുന്നത്? അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്കൊക്കെ എന്താണ്? എല്ലാവർക്കും എന്താവശ്യം? ആനന്ദം വേണം. എല്ലാവർക്കും സുഖം വേണം, ആനന്ദം വേണം. എങ്ങനെയുള്ള ആനന്ദമാണ്? നിത്യമായിട്ടുള്ളത്, അത് ശാശ്വതമായിട്ടുള്ള ഒരു ആനന്ദത്തിന്റെ പുറകിലാണ് നമ്മൾ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? നമുക്ക് എല്ലാവർക്കും ആനന്ദം വേണം. അത് പക്ഷേ ഇവിടെ കിട്ടില്ല. കാരണം ഈ ആനന്ദം എന്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നു, അതായത് സുഖം എന്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നു, ഇവിടെ സുഖമായിട്ട് ഇരിക്കണം എന്ന് എന്താണ് നമ്മൾ ആഗ്രഹിക്കാൻ കാരണം എന്ന് വെച്ചാല് നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ടാണ്. കാരണം ഭഗവാന്റെ ധാമത്തിൽ എപ്പോഴും സന്തുഷ്ടനാണ്. ഭഗവാൻ ആത്മാരാമൻ എന്ന് പറയും. ഭഗവാൻ എപ്പോഴും സന്തോഷത്തിലാണ്, എപ്പോഴും ആനന്ദത്തിലാണ് ഭഗവാൻ. അപ്പൊ അവന്റെ ഒരു അംശമായതുകൊണ്ട് എന്താണ്? നമുക്കും ആ ഒരു സ്വാഭാവികമായിട്ട് ആ ഒരു ആനന്ദം വേണം എന്നുള്ളത് നമുക്ക് വരികയാണ്. പക്ഷെ അത് ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്താണ്? അത് കിട്ടില്ല. അത് ശാശ്വതമായി കിട്ടില്ല. കിട്ടും, ഇടയ്ക്കൊക്കെ നമുക്കൊരു ആനന്ദം കിട്ടും, പിന്നെ ഒരു ദുഃഖം വരും, അപ്പൊ ആനന്ദം വീണ്ടും ദുഃഖം. സോ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഒരു ശാശ്വതമായ അവസ്ഥയല്ല. ആനന്ദമായാലും ദുഃഖമായാലും രണ്ടും തന്നെ ശാശ്വതമായ ഒരു അവസ്ഥയല്ല. അതിങ്ങനെ മാറി മാറി മാറിയിരിക്കും. അപ്പൊ ഇത് മാറി മാറി ഇരിക്കുമ്പോ ഈ സുഖമായാലും ദുഃഖമായാലും ഇതല്ലാതെ ഒരു സംഭവം ഉണ്ട്. എന്താണത്? ധർമ്മം. എന്താണ്? ധർമ്മം. അപ്പൊ എന്താണ് ഈ ധർമ്മം? അതായത് ശരി എന്താണ്, തെറ്റെന്താണ്, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, ഇതാണ് ധർമ്മം. അപ്പൊ ഈ ധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ കാര്യങ്ങളാണ്. ശരി എന്താണ്, തെറ്റെന്താണ്, ആ വേർതിരിക്കാനുള്ള ഒരു കഴിവും, പിന്നെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ധർമ്മം. അപ്പൊ ഈ സുഖവും മറ്റെന്താ പറയാ, നമ്മൾ പറഞ്ഞു ഈ ദുഃഖവും അതല്ലാതെ തന്നെ ഉള്ളത് ധർമ്മമാണ്. ഇതാണ് നമ്മളെ വേർതിരിക്കുന്നത്. അതായത് ഇന്നിപ്പോ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ നോക്കുമ്പോൾ പല എന്താ പറയാ, ജലജന്തുക്കളുണ്ട്. ഒരുപാട് ജലചരങ്ങളുണ്ട്. ഭൂമിയിൽ നോക്കുമ്പോൾ ഇഴജന്തുക്കളുണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്. അപ്പൊ എന്തെല്ലാം ഉണ്ട് അല്ലെ? നമ്മുടെ കൂടെ തന്നെ ജീവിക്കുന്ന പലതും ഉണ്ട്. അപ്പൊ അവരിൽ നിന്ന് ഈ മനുഷ്യന്മാരെ വേർതിരിക്കുന്ന എന്താണ്? അത് ഈ ധർമ്മം മാത്രമാണ്. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പോ ആ പക്ഷികളെ നോക്കിയാലും മൃഗങ്ങളെ നോക്കിയാലും അവർക്കൊക്കെ ഭഗവാൻ ബുദ്ധിശക്തി കൊടുത്തിട്ടുണ്ട്. കാരണം അവരും ചെയ്യും ചില കാര്യങ്ങൾ, നമ്മളും ചെയ്യുന്നു. അതെല്ലാം സ്വാഭാവികമായിട്ട് അവരും ചെയ്യുന്നു. ആ ബുദ്ധിശക്തി വെച്ച് അവരൊക്കെ ചെയ്യുന്നു. പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റാത്തത്, പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണത്? അത് ധർമ്മമാണ്. അവർക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ധർമ്മം. അതാണ് നമ്മളെ അവരിൽ നിന്ന് വേർതിരിക്കുന്നത്. അതായത് ഈ ഹിതോപദേശ എന്നുള്ള ഒരു പുസ്തകത്തില് നാരായണ കവി ഇങ്ങനെ എഴുതുന്നു. അതെന്താ പറയുന്നത്? ആഹാര നിദ്ര ഭയമൈഥുനം ച സാമാന്യമേതത് പശുഭിർ നരാണാം ധർമ്മോ ഹി തേഷാം അധികോ വിശേഷ ധർമ്മേണ ഹീന പശുഭിർ സമാന. എന്താ പറയുന്നത് ഇതില്? ആഹാര, ഭക്ഷണം കഴിക്കുന്നത്, നിദ്ര, ഉറങ്ങുന്നത്, പേടിക്കുന്നത്. ഇപ്പൊ നമ്മളും പ്രതിരോധം ചെയ്യൂലേ? നമ്മളെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നാൽ നമ്മൾ പ്രതിരോധിക്കും. അതേപോലെ അനിമൽസും ചെയ്യും, പക്ഷികളും ചെയ്യും. പിന്നെ ആഹാര നിദ്ര ഭയ മൈഥുനം പ്രത്യുൽപാദനം ചെയ്യുന്നത് നമ്മളും ചെയ്യുന്നു, അവരും ചെയ്യുന്നു. അപ്പൊ ഈ 4 കാര്യങ്ങൾ സാമാന്യമേതത് പശുഭിർ നരാണാം. പശു എന്ന് പറഞ്ഞ മൃഗങ്ങൾക്കാവട്ടെ, പക്ഷി മൃഗങ്ങൾക്കാവട്ടെ, മനുഷ്യന്മാർക്ക് ഈ 4 കാര്യങ്ങളും കോമൺ ആണ്. അത് സാമാന്യമായിട്ട് അവരും ചെയ്യുന്ന നമ്മളും ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ അവര് ചെയ്യാൻ പറ്റാത്ത എന്താണ്? അത് ധർമ്മേണ ഹീന പശുഭിർ സമാന ധർമ്മോ ഹിതേഷാം അധികോ വിശേഷ. അതായത് ധർമ്മമാണ് നമ്മുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ക്വാളിറ്റി. ആർക്ക്? മനുഷ്യന്മാർക്കുള്ള ക്വാളിറ്റി എന്താണ്? ധർമ്മമാണ്. അത് വിശേഷപ്പെട്ട ഒരു ക്വാളിറ്റിയാണ്. അത് അനിമൽസിൽ കാണാൻ പറ്റില്ല, മൃഗങ്ങളിൽ പക്ഷികളിലൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഈ ധർമ്മം ചെയ്തില്ലെങ്കിൽ, വെറും ഈ 4 കാര്യങ്ങൾ മാത്രമാണ്
ചെയ്യുന്നെങ്കിൽ നമുക്കും അവർക്കും യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാൻ നമുക്ക് എന്താ പറയാ ഒരു നല്ല ബുദ്ധിശക്തി തന്നിട്ടുണ്ട്, ഉയർന്ന ബുദ്ധിശക്തി നമുക്ക് ഭഗവാൻ നൽകിയിട്ടുണ്ട്. പക്ഷെ ആ ബുദ്ധിശക്തി ഉപയോഗിച്ചിട്ട് നമ്മൾ വെറും ഈ 4 കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്കും അവർക്കും വ്യത്യാസം ഉണ്ടാവില്ല. അപ്പൊ അവരും ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു. നമ്മൾ എങ്ങനെ ചെയ്യുന്നു ഇതേ 4 കാര്യങ്ങൾ? നമ്മൾ കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ, അതായത് സൊഫിസ്റ്റിക്കേറ്റഡ് വേ എന്ന് പറയില്ലേ, അപ്പൊ നമ്മൾ കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്യുന്നു. അവര് കുറച്ച് ആ രീതിയിൽ, അവര് സാധാരണ രീതിയിൽ ഭഗവാൻ കൊടുത്ത ബുദ്ധിശക്തി ഉപയോഗിച്ച് അവർ ചെയ്യുന്നു. അപ്പൊ ഇതാണ് നമുക്ക് വ്യത്യാസപ്പെടുന്നത്. അപ്പൊ നമ്മൾ ധർമ്മം എന്താന്ന് അറിയണം. അപ്പൊ നമുക്ക് ഈ യാത്രയിൽ അത് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ധർമ്മം എവിടെയാണോ അവിടെ ആരുണ്ട്? ഭഗവാൻ ഉണ്ടാവും. സ്വയം ഭഗവാൻ ധർമ്മത്തിന്റെ സ്ഥലത്തുണ്ട്. കാരണം നമ്മള് വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെ, ധർമ്മസ്യ പ്രഭു അച്യുതഃ. ആരാണ് അച്യുതൻ? കൃഷ്ണനാണ്. അപ്പൊ എവിടെ ധർമ്മമുണ്ടോ അവിടെ അച്യുതനുണ്ട്. അച്യുതൻ എവിടെയുണ്ടോ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ എവിടെയുണ്ടോ അവിടെ വിജയം ഉണ്ടായിരിക്കും. അപ്പൊ ധർമ്മം നമ്മൾ കൈവിടാൻ പാടില്ല. അപ്പൊ അതാണ് പറയുന്നത്, ഈ ധർമ്മമാണ് നമ്മളെ അവരിൽ നിന്ന് വേർതിരിക്കുന്നത്. പിന്നെ അഥതോ ബ്രഹ്മ ജിജ്ഞാസ, ഇതൊരു വേദാന്ത സൂത്രമാണ്. എന്താണ് ഈ വേദാന്ത സൂത്രം പറയുന്നതെന്ന് വെച്ചാല്, നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ വരണം. നമ്മൾ മനുഷ്യന്മാരായി നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ വരണം. എന്താണ് ചോദ്യങ്ങള്? അതായത് ഞാൻ ആരാണ്? ഇതിനു മുമ്പ് ഞാൻ എവിടെയായിരുന്നു? ഇനിയിപ്പൊ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ പോകുന്നു? എന്റെ ഈ മനുഷ്യ ജന്മത്തിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു തീർക്കാനുള്ള കർമ്മങ്ങൾ ഉണ്ടോ? എന്താണ് എന്റെ മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ദേശ്യം? എന്താണ്? എന്തിന് ഭഗവാൻ എനിക്ക് ഇത്രയും ഉയർന്ന ബുദ്ധിശക്തി തന്ന് എന്നെ ഒരു മനുഷ്യ രൂപത്തിൽ ഉണ്ടാക്കി? പിന്നെ ഞാൻ എന്തുകൊണ്ട് ഒരു സ്ത്രീയായി? ഞാൻ എന്തുകൊണ്ട് ഒരു പുരുഷനായി? ഞാൻ എന്തുകൊണ്ട് ഈ വീട്ടിൽ ജനിച്ചു? ഞാൻ എന്തുകൊണ്ട് ഇന്ന ഒരു അച്ഛനമ്മയ്ക്ക് തന്നെ ജനിച്ചു? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒന്നുമില്ലാതെ ഇതൊന്നും സംഭവിക്കില്ലല്ലോ അല്ലെ. എന്തുകൊണ്ടാന്ന് വെച്ചാല്, പിന്നെ നമുക്കും ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലെ, ഞാൻ ഈ ജന്മത്തിൽ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ഒരുപാട് ഞാൻ ദുഃഖം അനുഭവിക്കുന്നു, ഒരുപാട് വ്യാധിയുണ്ട്, എനിക്ക് ഒരുപാട് രോഗങ്ങളുണ്ട്. ഇതൊക്കെ എന്തിനാണ്? ഞാൻ ഒരു തെറ്റും ചെയ്യാതെ ഒരുപാട് ദുഃഖത്തിലാണ് ഞാൻ. ഇതൊക്കെ നമുക്ക് പലപ്പോഴും തോന്നാറുള്ള ഒരു, നമുക്ക് എന്താ പറയാ, നമുക്ക് മനസ്സിൽ വരാറുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഇതിനൊക്കെ ഉത്തരം എന്താണ്? കാരണം നമ്മുടെ മുൻജന്മ കർമ്മ ഫലം. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അതിന്റെ ഫലമാണ് നമ്മളിപ്പോ അനുഭവിക്കുന്നത്. ഈ ജന്മത്തിൽ ചെയ്യുന്നത് നമ്മൾ അടുത്ത ജന്മത്തിൽ. അപ്പോ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? ഇതിനെന്താണ് കാരണം? നമ്മുടെ ജീവിതത്തിലെ പല സംശയങ്ങൾക്കും പല ചോദ്യങ്ങൾക്കും ഒക്കെ ഉത്തരം എവിടെയുണ്ട്? സൊല്യൂഷൻ എന്ന് പറയില്ലേ. അപ്പോ എല്ലാവിധ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും നമ്മുടെ സംശയങ്ങൾക്കും ഒക്കെ ഒരു ആൻസർ എവിടെയുണ്ട്? ആ ഉത്തരം എവിടെയുണ്ട്? ഭഗവത്ഗീതയിലുണ്ട്. അത് നമ്മൾ ഈ 18 ദിവസം അധ്യായങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഭഗവാൻ ഓരോ അധ്യായത്തിലും വ്യത്യസ്തമായ കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കി തരാം. നമ്മൾ ഇന്നേ വരെ ഏതൊരു യൂണിവേഴ്സിറ്റി പോലും തരാത്ത കാര്യങ്ങളാണ് നമുക്ക് ഈ ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത്. ഉയർന്ന ഒരു ജ്ഞാനമാണ് ഇത്, ലൗകികമായിട്ടുള്ള ജ്ഞാനമല്ല. അപ്പൊ നമുക്കത് മനസ്സിലാക്കാം എന്താണ് ഭഗവാൻ പറയുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ ഇത് പഠിക്കേണ്ട ആവശ്യം. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഈ ആനന്ദമയോ അഭ്യാസം, നമ്മൾ ആനന്ദം കിട്ടും. എങ്ങനെ കിട്ടും? ശാശ്വതമായ ആനന്ദം കിട്ടും. പക്ഷെ നമ്മളത് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ഭഗവത്ഗീത മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാൻ അതിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ശാശ്വതമായ ആനന്ദത്തിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. ഇനി നെക്സ്റ്റ് ഇവിടെ നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത യഥാരൂപം. യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ യഥാരൂപം, ഈ പുസ്തകം കാണുന്നുണ്ടോ? ഇതാണ്, ഈ പുസ്തകം ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കുന്നത്. അപ്പോ ഈ ഭഗവത്ഗീത യഥാരൂപം എഴുതിയത് ആരാണ്? ഗ്രന്ഥകർത്താവ്, വ്യാഖ്യാതാവ് ആരാണ്? നമ്മുടെ ഇസ്കോൺ സ്ഥാപക ആചാര്യനായ ദിവ്യപൂജ്യ ശ്രീമതേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരാണ് ഇത് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ യഥാരൂപം തന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ പ്രഭുപാദ് എന്ന് പറഞ്ഞാൽ അവര് ജനിച്ചതൊരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു. ആ വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് ചെറുപ്പത്തിലെ ഭക്തി ചെയ്യാൻ കഴിഞ്ഞു. അവരുടെ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് അവര് അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയി. അവിടെയാണ് 1965 ഇസ്കോൺ പ്രാബല്യത്തിൽ വരുന്നത്. അതിനെ രൂപീകരിച്ചു. അപ്പൊ അവര് ഒരുപാട് കഷ്ടപ്പെട്ടു, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വൈദിക എന്താ പറയാ ഭഗവാന്റെ ആ കൃഷ്ണാവബോധം എല്ലായിടത്തും എത്തിക്കണം, ലോകമെമ്പാടും എത്തിക്കണം എന്നുള്ള ആ ഒരു ദൗത്യം, ഗുരുവിന്റെ ദൗത്യം സ്വീകരിച്ചാണ് പ്രഭുപാദ് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അത് രൂപീകരിച്ചത്. നമ്മുടെ ഇസ്കോൺ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയെ രൂപീകരിച്ചു. 66 രൂപീകരിച്ചു. സോ അത് ഇന്നിപ്പോ നമുക്ക് ലോകമെമ്പാടും ഒരുപാട് ഇസ്കോൺ അമ്പലങ്ങളുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറഞ്ഞാല് എല്ലായിടത്തും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നത് മാത്രമാണ് ഇതിന്റെ ഒരു ലക്ഷ്യം. അപ്പൊ പ്രഭുപാദരുടെ കാര്യം അങ്ങനെ. അപ്പോ ചുരുക്കത്തിലേ പറഞ്ഞോളൂ, കാരണം സമയപരിധിയുണ്ട്. ഇത് പ്രഭുപാദൻ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഒരു ജലദൂത എന്ന ഒരു ചരക്ക് കപ്പലിലാണ് യാത്ര ചെയ്തത്. ആ യാത്ര ചെയ്യുമ്പോൾ കൊച്ചി മട്ടാഞ്ചേരി വഴിയാണ് പോയത്. അപ്പൊ അവിടെ ഒരു ശിലാഫലകം കൂടി അവിടെ ഉണ്ട്.
അപ്പൊ ഈ ചിത്രത്തിൽ കാണുന്നതാണ് രാധാ ഗോവിന്ദ, ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരു. നമ്മൾ പറഞ്ഞില്ലേ കർണാടകത്തിലെ മംഗളൂരു എന്ന സ്ഥലത്ത് കുളായി, അവിടെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ അവിടുത്തെ ആരാധനാ ദൈവങ്ങളാണ്. അപ്പൊ അവരെ നമുക്ക് പ്രണമിച്ചുകൊണ്ട് തുടങ്ങാം ഇന്നത്തെ ക്ലാസ്. ഇത് അവിടുത്തെ അഡ്രസ് ആണ്, ആ രാധാ ഗോവിന്ദ ടെമ്പിളിന്റെ അഡ്രസ്സ്. അവിടെ നിന്നാണ് നമുക്കിപ്പോ ഈ ഒരു 18 ദിവസത്തെ ക്ലാസ്സുകളൊക്കെ കിട്ടുന്നത്. ഇത് എന്താണെന്ന് വെച്ചാൽ ഗുരു പരമ്പര. ഗുരു പരമ്പര എന്താണ് ഈ ഗുരു പരമ്പര? നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഡിസൈപ്ലിക് സക്സഷൻ. അതായത് ഡിസൈപ്പിൾ എന്ന് പറഞ്ഞാൽ ആരാണ്? വൺ ഹു ഹാസ് ദ ഡിസിപ്ലിൻ. അതായത് ആർക്കാണോ ഡിസിപ്ലിൻ ഉള്ളത് അവരാണ് ഒരു ഡിസൈപ്പിൾ ആവുന്നത്. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ഗുരുവിനെ അതേപടി അനുസരിക്കുന്നവനായിരിക്കണം ശിഷ്യൻ. അപ്പൊ ഇത് സംസ്ഥാപക ആചാര്യനാണ് ഈ ആദ്യത്തെ ചിത്രത്തിൽ കാണുന്നത്, ശ്രീല പ്രഭുപാദരാണ്. അവർ ഒരുപാട് ശിഷ്യന്മാരെ ഉണ്ടാക്കി. അപ്പൊ ആ ഒരു ശിഷ്യന്മാരിൽ ഒരാളാണ് ഇവിടെ നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്, ജയപതാക സ്വാമി മഹാരാജ് ആണ്. ഇവര് അമേരിക്കൻ ആണ്. പക്ഷെ ഇപ്പൊ ഇന്ന് നമ്മുടെ തലസ്ഥാനമായ മായാപൂർ എന്ന സ്ഥലത്ത്, വെസ്റ്റ് ബംഗാൾ മായാപൂർ എന്ന സ്ഥലത്താണ് അവരവിടെ താമസിക്കുന്നത്. അവര് ഇപ്പൊ ഒരു ഗുരു ആയപ്പോ പലരെയും അവര് ശിഷ്യന്മാരായി സ്വീകരിച്ചു. അവരുടെ ഒരു ശിഷ്യനാണ് ഈ കാണുന്ന നമ്മുടെ ചിത്രത്തിൽ കാണുന്നത് നാമനിഷ്ഠദാസ് പ്രഭുജിയാണ്. ഈ നാമനിഷ്ഠദാസ് പ്രഭുജിയാണ് നമ്മൾ പറഞ്ഞ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ അമ്പലത്തിന്റെ പ്രസിഡന്റ് ആണ്. അവരാണ് ഈ നമുക്ക് ഒരു സൗഭാഗ്യം ഒരുക്കി തന്നിട്ടുള്ളത്. ഈ 18 ദിവസത്തിൽ ഗീതാധ്യയനം എന്നുള്ള ആ ഒരു വേദി ഒരുക്കി തന്നിട്ടുള്ളത് നമ്മുടെ പ്രസിഡന്റായ നാമനിഷ്ഠദാസ് പ്രഭുജിയാണ്. അവരാണ് ആ ചിത്രത്തിൽ കാണുന്നത്. ഇപ്പൊ എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം എന്തുകൊണ്ട് നമ്മൾ പഠിക്കണം അല്ലേ? അപ്പൊ നമുക്ക് ഈ ഇസ്കോൻ എവിടെയാ? ഇപ്പോ കൃഷ്ണനുണ്ട്, കൃഷ്ണന്റെ കീഴിൽ 4 അധികൃതമായ പരമ്പരകൾ വരുന്നുണ്ട്. കൃഷ്ണന്റെ കീഴിൽ എന്താണ്? 4 അധികൃതമായ അംഗീകൃതം എന്ന് വെച്ചാൽ ഭഗവാൻ അംഗീകരിച്ചിട്ടുള്ള 4 പരമ്പരകളുണ്ട്. ഏതാണത്? ആ ഗുരു പരമ്പര. അതെന്താണത്? അത് ബ്രഹ്മ പരമ്പര, ശ്രീ പരമ്പര, പിന്നെ രുദ്ര പരമ്പര, കുമാര പരമ്പര എന്ന് പറയും. അപ്പൊ ബ്രഹ്മ പരമ്പര അതിന്റെ ഹെഡ് ആരാണ്? ബ്രഹ്മാവാണ്. ശ്രീ പരമ്പര എന്ന് പറയുമ്പോൾ ലക്ഷ്മി ദേവിയാണ് അതിന്റെ ഹെഡ്. പിന്നെ രുദ്ര പരമ്പര എന്ന് പറയുമ്പോൾ ശിവനാണ് അതിന്റെ ഹെഡ്. പിന്നെ കുമാര പരമ്പര എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരുണ്ട്, 4 മാനസപുത്രന്മാര്, അവരാണ് അതിന്റെ ഹെഡ്. അപ്പൊ ഇങ്ങനെ 4 പരമ്പരകളാണ് വരുന്നത്. അപ്പൊ ഇതിലൂടെ നമ്മൾ വരണം. നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ ഏതെങ്കിലും ഒരു പരമ്പരയിലൂടെ നമ്മൾ വരണം, എങ്കിലേ നമുക്ക് ആ കാര്യം യഥാരൂപം. അതുകൊണ്ടാണ് ഇത് യഥാരൂപം എന്ന് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇസ്കോൻ വന്നിട്ട് ആദ്യത്തെ നമ്മൾ പറഞ്ഞില്ലേ ബ്രഹ്മ പരമ്പര, അതിലൂടെയാണ് വരുന്നത്. അപ്പൊ എന്തുകൊണ്ട് ബ്രഹ്മ മധ്വ ഗൗഡിയ? നമ്മുടെ ഇസ്കോൻ എന്ത് പറയും? ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായം എന്ന് പറയും പരമ്പര. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് അത് ശ്രീകൃഷ്ണനിൽ നിന്ന് തുടങ്ങി ബ്രഹ്മാവ്, നാരദ, വ്യാസ ഇങ്ങനെ ഇറങ്ങി 22ാമത്തെ ആചാര്യനായിട്ട് ആര് വരും? നമ്മുടെ സ്വയം ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്നു. പിന്നെ 32ാമത്തെ ആചാര്യൻ ആ ഗുരു പരമ്പരയിൽ ആരാ വരുന്നത്? നമ്മുടെ ശ്രീല പ്രഭുപാദർ, നമ്മുടെ ഇസ്കോന്റെ സംസ്ഥാപക ആചാര്യനായ ശ്രീല പ്രഭുപാദർ വരുന്നുണ്ട്. സോ ഇത് ഗുരു പരമ്പര, ഇത് ഇങ്ങനെ തന്നെ വരണം. അതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇനി വരുന്ന അധ്യായങ്ങളിൽ അതിന്റെ എന്താണ് അതിന്റെ മഹത്വം എന്ന് നമുക്ക് മനസ്സിലാക്കാം, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മുടെ ഇസ്കോൻ വന്ന് ബ്രഹ്മ മധ്വ ഗൗഡിയ പരമ്പര. അപ്പൊ യഥാരൂപം എന്തുകൊണ്ട്? ഇപ്പൊ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ ഒരു ഉദാഹരണം, അതായത് ഇവിടെ മൊബൈൽ തന്നിട്ടുണ്ട്, ഒരു ചാർജർ അല്ലെ, അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊരു മൊബൈലും ഒരു പവർ സോക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഓട്ടോമാറ്റിക്കലി ചാർജ് ആയി കിട്ടില്ല. നമുക്ക് മൊബൈൽ ചാർജ് ആവണമെങ്കിൽ എന്ത് വേണം? ഒരു കേബിൾ കണക്ഷൻ വേണം അല്ലെ. നമ്മുടെ ആ ഒരു പവർ സോക്കറ്റിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ ചാർജർ കുത്തി വെച്ച് നമ്മൾ അതിന്റെ മൊബൈലിലേക്ക് കുത്തുമ്പോൾ ആ പവർ, അതായത് ഇലക്ട്രിസിറ്റി പാസ്സായി നമ്മുടെ മൊബൈൽ ചാർജ് ആയി കിട്ടും. പക്ഷെ നമ്മുടെ കേബിളിൽ എന്തെങ്കിലും ഒരു കട്ട് ഉണ്ടെങ്കിൽ, അതിലൊരു ഒരു ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഇലക്ട്രിസിറ്റി പാസ്സാവില്ല. അപ്പൊ നമ്മുടെ മൊബൈൽ ചാർജ് ആയി കിട്ടില്ല. സോ ആ കേബിൾ നന്നായിരിക്കണം. അതായത് കണക്ഷൻ, ആ പവർ സോക്കറ്റിനും മൊബൈലിനുള്ള കണക്ഷൻ ആണ് കേബിൾ. അതേപോലെ ഭഗവാനും നമ്മളും തമ്മിലുള്ള കണക്ഷനാണ് ഈ ഗുരു പരമ്പര. ഈ ഗുരു പരമ്പരയിലൂടെ നമ്മൾ ജ്ഞാനം സ്വീകരിക്കുമ്പോൾ അത് അതേപടി ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് യഥാരൂപം. അതിൽ യാതൊരു കലർപ്പും ഉണ്ടാവില്ല, ഒരു മാറ്റങ്ങളും ഉണ്ടാവില്ല, കൂട്ടിച്ചേർക്കൽ ഉണ്ടാവില്ല. അതാണ് അതിന്റെ ആ ഒരു ഇത്. അതുകൊണ്ടാണ് നമ്മൾ യഥാരൂപം. ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത്, ഭഗവാൻ എന്താണോ പറഞ്ഞത് 5000 വർഷങ്ങൾക്ക്, അത് അതേ രീതിയിൽ പരമ്പരയിലൂടെ കൈമാറി ആ ജ്ഞാനം നമ്മുടെ അടുത്തേക്ക് എത്തും. യാതൊരു മാറ്റവും കലർപ്പും കൂടാതെ നമ്മുടെ അടുത്തേക്ക് എത്തുന്നതാണ് ഈ യഥാരൂപം. അതുകൊണ്ടാണ് പ്രഭുപാദ് ഈ ഭഗവത്ഗീത എഴുതിയപ്പോ അത് യഥാരൂപം എന്ന് എഴുതിയത്. അതായത് യാതൊരു മാറ്റവും കൂടാതെ ഭഗവാന്റെ വാണി അതേപടി നമുക്ക് തന്നിരിക്കുകയാണ്.
അപ്പൊ ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. അപ്പോ നമുക്ക് പറയാം, നമ്മൾ ഏതെങ്കിലും ഒരു കോളേജിൽ പോയി നമ്മൾ ഒരു അഡ്മിഷൻ എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോ എവിടെയെങ്കിലും പോയി ഒരു യൂണിവേഴ്സിറ്റിയിൽ നമ്മളിപ്പോ പഠിക്കാൻ പോകണം, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നു, എവിടെ പോയാലും അവർ എന്താ ചോദിക്കുക? എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ടാവും അല്ലെ? നമ്മുടെ യോഗ്യതകൾ ചോദിക്കും. യോഗ്യതകൾ അനുസരിച്ചാണ് നമുക്ക് എല്ലായിടത്തും ഒരു ജോലി കിട്ടുന്നതായാലും നമുക്കൊരു അഡ്മിഷൻ കിട്ടുന്നതായാലും. അതേപോലെ തന്നെ ഇവിടെ ഒരു ഭഗവത്ഗീത പഠിക്കണമെങ്കിലും നമുക്ക് ചില യോഗ്യതകളൊക്കെ വേണം. അപ്പൊ അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ എന്താണ്? ഭഗവാന്റെ ആ കാര്യം ഉപദേശങ്ങൾ കേട്ടതാരാണ്? അർജുനൻ. അപ്പൊ അർജുനൻ എങ്ങനെയുള്ള ഒരാളായിരുന്നു? അത് ഒരു ഭക്തനായിരുന്നു, ഒരു ശിഷ്യനായിരുന്നു, മിത്രവുമായിരുന്നു. അപ്പൊ അതേപോലെ നമ്മൾ ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാന്റെ ഗുരുവായി സ്വീകരിക്കണം, ഭഗവാനെ ഒരു മിത്രനായി നമ്മൾ സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ഈ വാണി ഭഗവത്ഗീത മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇതാണ് നമുക്കൊരു മിനിമം നമ്മുടെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഭഗവത്ഗീത എന്താണ്? ഗീതോപദേശകന്റെ ആജ്ഞ അനുസരണം അത് സ്വീകരിക്കപ്പെടേണ്ടതാണ്. എങ്ങനെ സ്വീകരിക്കണം നമ്മൾ ഭഗവാന്റെ ഈ ഭഗവത്ഗീത? ഭഗവാനാണ് അതിന്റെ ഉപദിഷ്ടം, അതായത് ഉപദേശിച്ചതാരാണ്? ഭഗവാനാണ്. അപ്പൊ അത് ഭഗവാൻ എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു, അതേ രീതി നമ്മൾ സ്വീകരിക്കണം. ഇപ്പൊ നമ്മൾ ഒരു അസുഖം വന്നു, നമ്മൾ ഒരു ഡോക്ടറുടെ അടുത്ത് പോവാണ്. അപ്പൊ ഡോക്ടറുടെ അടുത്ത് പോയാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അസുഖത്തിന് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തരും. നമ്മൾ അതെടുത്ത് ഡോക്ടർ പറയും ഇന്ന രീതിയിൽ കഴിക്കണം എന്ന് ഡോക്ടർ പറയും, നിർദ്ദേശിക്കും. അതേപോലെ നമ്മൾ ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയി നമ്മൾ ആ മരുന്നൊക്കെ വാങ്ങിച്ചു വരാണ്. അപ്പം ആ ലേബലിൽ എന്താണോ, മരുന്നിന്റെ ലേബലിൽ എന്താണോ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഡോക്ടർ എന്താണോ പറയുന്നത്, അതേപടിയാണ് നമ്മൾ അതിനെ കഴിക്കുക, അത് ഉപയോഗിക്കുക, മരുന്ന് ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഭഗവാൻ അല്ലാതെ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടമായിട്ടോ അനുസരിച്ചോ, നമ്മുടെ സ്വന്തം ആശയം അനുസരിച്ചോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു നിർദ്ദേശം അനുസരിച്ചൊന്നും നമ്മൾ മരുന്ന് കഴിക്കില്ല. അതേപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ, ഈ ഭഗവത്ഗീത ഭഗവാൻ എന്താണോ പറയുന്നത്, എങ്ങനെയാണോ പറയുന്നത്, അതേ രീതിയിൽ നമ്മൾ സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പൊ ഇവിടെ ഇത് എന്താ പറയുന്നത്? ഭഗവത്ഗീത ഒരു മനുഷ്യ ജീവിതത്തിലെ ലൈഫ് മാനുവൽ ആണ്. ഇപ്പൊ എന്താന്ന് വെച്ചാല്, ഇപ്പൊ ഇവിടെ ഒരു കുട്ടിയുണ്ട്, അത് കാർ ഓടിക്കുന്നു. അപ്പൊ ആ കാർ നമ്മളിപ്പോ പുതിയതായിട്ട് കൊണ്ടുവരുമ്പോൾ അതിന്റെ കൂടെ എന്ത് കിട്ടും? യൂസർ മാനുവൽ കിട്ടും. ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ പോയി പല ഉപകരണങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങളായിക്കോട്ടെ, എന്തെങ്കിലും ഇപ്പൊ നമ്മൾ ഫ്രിഡ്ജ്, TV എല്ലാം നമ്മൾ കൊണ്ടുവരുമ്പോൾ വീട്ടിലേക്ക് എന്ത് കിട്ടും? അതിന്റെ കൂടെ തന്നെ യൂസർ മാനുവൽ ഉണ്ടായിരിക്കും. അതെന്തുകൊണ്ടാ തരുന്നത്? അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് അതിലുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഭഗവത്ഗീത എന്താകുന്നു? നമ്മുടെ ജീവിതത്തിലെ യൂസർ മാനുവൽ ആണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളിവിടെ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വന്നു കഴിഞ്ഞു, മനുഷ്യരായി ജനിച്ചു കഴിഞ്ഞു. പക്ഷെ ഇവിടെ മനുഷ്യ ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവത്ഗീതയില്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ശാശ്വതമായ ആനന്ദത്തിലേക്ക് നമുക്ക് വഴിയൊരുക്കി തരും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും വന്ന് വീഴും. നമുക്കറിയാം, പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനി ജഠരേ ശയനം എന്ന് വെച്ചാല് നമ്മൾ ജനിക്കുന്നു, മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, അതിങ്ങനെ നടന്നുകൊണ്ട് പോകും. അപ്പൊ അതിലൊരു ബ്രേക്ക് വരണമെങ്കിൽ അത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെയാണ് നമുക്കത് സാധിച്ചെടുക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. എന്താണ് ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്, അതിനെ 700 ശ്ലോകങ്ങളായിട്ടാണ് ഡിവൈഡ്. അപ്പൊ ഈ 18 അധ്യായങ്ങളെ 6 അധ്യായങ്ങൾ വെച്ച് നമ്മൾ വിഭജനം ചെയ്തിരിക്കണം, ഡിവൈഡ് ചെയ്തിരിക്കണം. എങ്ങനെയാണ്? ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗവും, മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗവും, അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗവുമാണ്. അപ്പൊ ഈ എന്താണ് യോഗം? എല്ലാം കോമൺ ആയിട്ട് കാണുന്നത് നമ്മൾ എന്താണ്? യോഗം. അപ്പൊ എന്താണ് ഈ യോഗം? അത് പറഞ്ഞാൽ കണക്ഷൻ, അതായത് ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു കണക്ഷൻ ആണ് ഈ യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനും നമുക്കും തമ്മിൽ കർമ്മത്തിലൂടെ നമ്മൾ കണക്ട് ചെയ്യാം, നമ്മൾ ഭക്തിയിലൂടെ കണക്ട് ചെയ്യാം, നമ്മൾ ജ്ഞാനത്തിലൂടെ കണക്ട് ചെയ്യാം. അപ്പൊ ഇങ്ങനെ 3 രീതിയിൽ നമുക്ക് ഭഗവാനായിട്ട് കണക്ഷനിൽ വരാം. പക്ഷെ കർമ്മം ചെയ്താലും ജ്ഞാനം ചെയ്താലും നമുക്ക് ഭക്തിയിലേക്ക് തന്നെ വരണം. അവസാനമായിട്ട് നമ്മൾ ആ ഭക്തി യോഗത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് അത് പരിപൂർണതയിലേക്ക് എത്തുക. അങ്ങനെയാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇങ്ങനെ 3 ഡിവിഷനാണ് ഇതിൽ. അപ്പൊ ഭഗവത്ഗീതയെ ഉപമ ചെയ്തിരിക്കുന്നത് ഒരു സൂര്യനോടാണ്. അതായത് ഇപ്പോ സൂര്യൻ ഉദിക്കുമ്പോൾ ലോകമെമ്പാടും പ്രകാശമാനമാകുന്നു അല്ലെ? നമുക്കറിയാം, സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യൻ പറയുന്നില്ല ഞാൻ ഇന്ന സ്ഥലത്തേക്ക് മാത്രം വെളിച്ചം കൊടുക്കുള്ളൂ, ഇന്ന സ്ഥലത്തേക്ക് ഞാൻ വെളിച്ചം കൊടുക്കില്ല എന്ന് സൂര്യൻ പറയുന്നില്ല. സൂര്യൻ ഉദിക്കുമ്പോൾ ലോകമെമ്പാടും അത് പ്രകാശമാനമാകുന്നു. അതേപോലെ തന്നെയാണ് ഭഗവത്ഗീത ജാതി, കുലം, മതം, അന്യേ എല്ലാവർക്കും ഉള്ളതാണ്. ഇന്ന ആൾക്ക് മാത്രമാണ്, ഇന്ന ആൾക്ക് ഇല്ല എന്നൊന്നുമല്ല ഭഗവത്ഗീത.
എല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പൊ നമുക്കൊരു ടോർച്ചിന്റെ വെളിച്ചം എങ്ങനെയാണ്? ഒരു ടോർച്ച് അടിക്കുമ്പോൾ നമുക്ക് പർട്ടിക്കുലർ ഒരു പ്ലേസ് മാത്രം, അത് മാത്രമല്ലേ അത് പ്രകാശമാനമാകുന്നുള്ളൂ. പക്ഷെ സൂര്യൻ അങ്ങനെയാണോ? സൂര്യൻ ഉദിക്കുമ്പോൾ ലോകമെമ്പാടും പ്രകാശമാനമാകുന്നു. അതേപോലെ തന്നെ ഭഗവത്ഗീത ഇന്ന ഒരു പർട്ടിക്കുലർ സെക്ഷനിലുള്ള ആൾക്കാർക്ക് മാത്രമല്ല, ഭഗവത്ഗീത മനുഷ്യകുലത്തിനുള്ളതാണ്. എല്ലാവരും, നമ്മളിപ്പോ നമ്മളെ മനുഷ്യന്മാരെന്ന് വിളിക്കുന്നെങ്കിൽ നമ്മൾ അത് ഭഗവത്ഗീത വായിച്ചിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം, പഠിച്ചിരിക്കണം. അതിനാണ് അത് പറയും. ഇപ്പൊ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളും 700 ശ്ലോകങ്ങളും ഉണ്ട്. അപ്പൊ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങളുണ്ട്. ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന ടോട്ടലി ആ പുസ്തകത്തിൽ നമുക്ക് എന്ത് കിട്ടും? ഈ 5 മെയിൻ ടോപ്പിക്സ് ആണ് കിട്ടുന്നത്. ഏതാണത്? ആദ്യത്തേത് ഈശ്വരൻ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ, ദേവോത്തമ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. പിന്നെ രണ്ടാമത്തേത് ജീവാത്മാവ്. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ഈ നമ്മളൊക്കെ തന്നെ. ആത്മാവ് എന്ന് പറഞ്ഞാലും ജീവാത്മാവ് എന്ന് പറഞ്ഞാലും നമ്മളൊക്കെ തന്നെ, ഈ നമ്മളെല്ലാവരെയാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വസിക്കുന്ന സ്ഥലം, ഈ ഭൂമി, ഈ നമ്മളിപ്പോ എവിടെയാണോ സ്റ്റേ ചെയ്യുന്നത്, നമ്മളെവിടെ ഈ ഭൂമി എന്നുള്ള ഈ പ്ലാനറ്റ് എന്ന് പറയില്ലേ, അപ്പൊ ഈ ഭൂമി, ഇത് ഭൗതിക പ്രകൃതി എന്ന് പറയും. പിന്നെ കാലം, നമുക്ക് എല്ലാവർക്കും ഓരോ കാലയളവ് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടാവും അല്ലെ? ഇന്ന സമയത്ത് ഓരോരുത്തരുടെയും ജനനം സംഭവിക്കുന്നു, മരണം സംഭവിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരു കാലം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണ് കാലം. എല്ലാവരും കാലത്തിന്റെ അടിമയാണ് അല്ലെ ഇവിടെ. അപ്പൊ കാലമാണത്. പിന്നെ അഞ്ചാമത്തേത് കർമ്മം. കർമ്മം എന്ന് പറഞ്ഞ പ്രവർത്തനങ്ങൾ. നമ്മുടെ ജീവിതത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ നമ്മൾ ഓരോന്നും ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണ്? അതാണ് കർമ്മത്തിന്റെ കാറ്റഗറിയിൽ വരുന്നത്. അപ്പോ ഈശ്വരനുണ്ട്, ജീവാത്മാവുണ്ട്, ഭൗതിക പ്രകൃതിയുണ്ട്, കാലമുണ്ട്, പിന്നെ കർമ്മം. ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് 5 വിഷയങ്ങൾ ഭഗവാന്റെ. ഇപ്പൊ ഗീതാ മഹാത്മ്യം എന്ന് പറഞ്ഞാൽ ശങ്കരാചാര്യർ എഴുതിയതാണ്. അതായത് ഇപ്പൊ നമ്മൾ ഏതൊരു നോവൽ എടുക്കുമ്പോഴും, നമ്മൾ വായിക്കാൻ എടുക്കുമ്പോഴും അതിന്റെ ഓഥറിനെ കുറിച്ച് നോക്കും, നമ്മൾ അതിന്റെ ഇൻട്രൊഡക്ഷൻ നോക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. അതേപോലെ ഭഗവത്ഗീതയെ കുറിച്ച് ശങ്കരാചാര്യരും എഴുതിയിട്ടുണ്ട്. അപ്പൊ എന്താണ് അവര് പറഞ്ഞിട്ടുള്ളത്? ഗീതാശാസ്ത്രമിതം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമപ്നോതി ഭയശോകാദിവർജിതഃ. എന്താണ്? ഈ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറയണം. അതായത് ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് നമ്മുടെ ഒരു ലൗകിക സാഹിത്യമല്ല, സാധാരണ സാഹിത്യമല്ല, ഇത് ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത് അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്, നമ്മുടെ ഈ കാണുന്ന ഇന്ദ്രിയങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തതാണ്, അതിലപ്പുറമാണിത് ഈ ഭഗവത്ഗീത. അപ്പൊ അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം നമ്മള്. അപ്പൊ നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒരു ക്വാളിറ്റി? ശ്രദ്ധ വേണം, വിശ്വാസം വേണം. അപ്പൊ ഗീതാശാസ്ത്രം ഇതം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ. ആരാണോ ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും, ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകുന്നു. അപ്പൊ ഇതാണ്, നമ്മളത് ശ്രദ്ധയോടുകൂടി ഭഗവത്ഗീത വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളാവട്ടെ, ഉത്കണ്ഠകളാവട്ടെ, അതിൽ നിന്നും മുക്തരാകാണ് നമ്മൾ. പിന്നെ ഭയശോകാദി വർജിതം. എന്താണ് ഭയം? നമുക്കൊക്കെ ഉള്ള ഏറ്റവും കൂടുതൽ ഭയം എന്ന് പറഞ്ഞാൽ മൃത്യുഭയം, അതായത് മരണത്തിന്റെ ഭയമാണ്. അപ്പൊ ആ മരണ ഭയത്തിൽ നിന്ന് പോലും നമ്മളെ മോചിപ്പിക്കുന്നു ഏത്? ഈ ഭഗവത്ഗീത അധ്യയനം. അതേപോലെ ശോകാദി വർജിതം. ശോക എന്ന് പറഞ്ഞാൽ ഈ ഭയശോകാദി വർജിതം. അതായത് നമ്മുടെ അടുത്ത് ഇപ്പൊ എന്തെങ്കിലും ഉണ്ടോ, അതിപ്പോ നമ്മളിപ്പോ നമ്മുടേന്ന് വിചാരിക്കുന്ന പലതും, അതും നമ്മുടെ ബന്ധുമിത്രാദികളാവാം, നമ്മുടെ സ്വന്തക്കാരാവാം, നമ്മുടെ കുടുംബമാവാം, നമ്മുടെ സ്വത്തും മുതൽ എന്ത് വേണേലാവാം, നമ്മുടെ കയ്യിൽ എന്താണോ നമ്മള് പൊസഷൻ എന്ന് പറയില്ലേ, നമ്മുടേന്ന് വിചാരിക്കുന്നത് എന്തും നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു വിഷമമാണ് ശോകം എന്ന് പറയുന്നത്. ശോകാദി, അതാണ് പറഞ്ഞത് വർജിതഃ. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകാൻ കഴിയും ഭഗവത്ഗീത വായിക്കും. അപ്പൊ അടുത്ത ജന്മം എന്താണ് ഭഗവാൻ പറയുന്നത്? അതായത് ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും എന്നാണ്. ഇത് ശങ്കരാചാര്യർ പറയുന്നതാണ്, ഗീതാ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നതാണ്. പിന്നെ ധർമ്മശാസ്ത്രങ്ങളെ നമ്മൾ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികൾക്കും ആയവർക്ക് ഈ ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അത് ആർക്ക് കിട്ടുന്നില്ല? ഭഗവാന്റെ ആ ഈശ്വരബോധം ആർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല? അതായത് ആരാണോ ഭഗവാന്റെ ഈ കാര്യങ്ങളെ, ഭഗവാന്റെ ധർമ്മശാസ്ത്രങ്ങളെയൊക്കെ സംശയദൃഷ്ടിയിൽ, ഇതൊക്കെ സത്യമാണോ, ഇതൊക്കെ ആര് കേട്ടു, ഇതൊക്കെ എന്താണ് ഉറപ്പെന്നൊക്കെ ആ സംശയത്തോടുകൂടി ആരാണോ കാണുന്നത്, അങ്ങനെയുള്ള അജ്ഞരും അവിശ്വാസികളും, അജ്ഞരും എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത ആൾക്കാര്, അവിശ്വാസികളെ, വിശ്വസിക്കാത്ത ആൾക്കാർക്ക് എന്താണ്? ഭഗവാന്റെ ഈശ്വരാവബോധം ലഭിക്കാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അടുത്തത് പറയുന്നു, ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർവൃതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം ഗംഗ എവിടുന്നാണ് ഉത്ഭവിച്ചത്? ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ്. പക്ഷെ ഈ ഭഗവത്ഗീത ഭഗവാന്റെ മുഖപദ്മത്തിൽ നിന്നാണ്. ഭഗവാൻ സ്വയം പറഞ്ഞ വാക്കുകളാണ് ഇതൊക്കെ. അപ്പൊ രണ്ടും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഭഗവാന്റെ മുഖമായാലും കാലായാലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എങ്കിലും കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ
അപ്പൊ പറയാണ്, അതായത് പറയണ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഗംഗാജലം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് പറയാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ വിലപ്പെട്ടതാണ് ഇത് ഭഗവത്ഗീത. കാരണം ഭഗവാൻ സ്വയം പറഞ്ഞതാ, മലിനേമോചനം പുംസാ ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃത സ്നാനം സംസാരമലനാശനം. എന്താ ഇവിടെ പറയുന്നത്? അതായത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ ശരീരത്തെ ശുദ്ധീകരിക്കാനായിട്ട് നമ്മള് നിത്യവും ജലത്തിൽ സ്നാനം ചെയ്യുന്നു, അല്ലെ? നമ്മൾ ദിവസവും വസ്ത്രം മാറുന്നു, സ്നാനം ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, ദേഹശുദ്ധി വരുത്തും. പക്ഷേ ഭഗവാൻ പറയുന്നു ഇവിടെ, അതായത് ഇവിടെ ഇവര് പറയുന്നത്, എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. കാരണം നമുക്ക് ജന്മജന്മാന്തരമായിട്ട് ഒരുപാട് മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൊണ്ടുവരികയാണ്. ഓരോ ജന്മങ്ങളിൽ നിന്ന് ഒരുപാട് മാലിന്യങ്ങൾ ഉണ്ട്, അടിഞ്ഞുകൂടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇല്ലാതാകണമെങ്കിൽ ഭഗവാന്റെ ഈ ഭഗവത്ഗീത നമ്മൾ വായിച്ചു മനസ്സിലാക്കണം. ഇത് ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ ലാസ്റ്റിൽ പറയാം. പിന്നെ ഇവിടെ എന്താ ലാസ്റ്റ് പറയുന്നത്, അതായത് ഇനി വീണ്ടും പറയണു, ഇവരെന്താ പറയുന്നത്, അതായത് ഗംഗാജലം പാനം ചെയ്യുന്നവർക്ക് മോക്ഷം ലഭിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം ഗംഗാജലത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പൊ ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പൊ ഇത് അത്രയും ഭഗവാന്റെ സ്വയം മുഖപദ്മത്തിൽ നിന്ന് വന്നതുകൊണ്ട്. പിന്നെ മഹാഭാരതത്തിന്റെ സാരാമൃതമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത എന്താണ്? നമുക്കറിയാം ഭഗവത്ഗീത എവിടെയാണ് ഉപദേശിക്കപ്പെട്ടത്? യുദ്ധക്കളത്തിൽ, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ് ഇത് ഭഗവത്ഗീത. അതുകൊണ്ട് ഇത് മഹാഭാരതത്തിന്റെ സാരാമൃതം ാണ് ഭഗവത്ഗീത. അപ്പൊ ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ് ഈ ഗീത. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഇവിടെ പറയുന്നു ഗീതോപനിഷത്ത്. നമ്മൾ ഭഗവത്ഗീത എന്ത് വിളിക്കും? ഗീത ഉപനിഷത്ത് എന്ന് വിളിക്കും. കാരണം നമുക്ക് ഉപനിഷത്തുകൾ ഒരുപാടുണ്ട്, അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ ഉപനിഷത്തുകൾ, എല്ലാ ഉപനിഷത്തുകളും എടുക്കുമ്പോ അതിന്റെ സാരമാണ് ഈ ഭഗവത്ഗീത. അപ്പൊ എന്താണിത്? അതുകൊണ്ട് നമ്മൾ ഇതിനെ ഗീതോപനിഷത്ത് എന്നും കൂടിയും പറയും. അപ്പൊ എല്ലാ ഉപനിഷത്തുകളും നമ്മളിപ്പോ ഒരു കമ്പാരിസൺ കൊടുക്കുകയാണെ, ഒരു പശുവിനെ പോലെയാണെങ്കിൽ, എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണെങ്കിൽ, നമ്മുടെ ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അപ്പോ ഉപനിഷത്തുകളെല്ലാം നമ്മളിപ്പോ ഒരു പശുവായി കണക്കാക്കുമ്പോൾ ആ പശുവിനെ കറക്കുന്ന ഗോപകുമാരൻ ആരാണ്? കൃഷ്ണനാണ്. അപ്പൊ ആ പശുവിനെ കറക്കുന്നു ഭഗവാൻ, സ്വയം ഭഗവാൻ. അർജുനൻ എന്താകുന്നു? ആ പശുക്കിടാവാകുന്നു. അപ്പൊ അർജുനൻ പശുക്കിടാവിനെ പോലെയാണ്. ആ ഭഗവാൻ കറക്കുന്ന പാല് ആദ്യം ആരാ കുടിക്കുന്നത്? ഭഗവാൻ ആർക്കാ കൊടുക്കുന്നത്? അർജുനനാണ് കൊടുക്കുന്നത്. അവസാനം പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പൊ പണ്ഡിതന്മാരായാലും പരമഭക്തന്മാരൊക്കെ ആ അമൃതതുല്യമായ ആ ദുഗ്ധം എന്ന് പറഞ്ഞാൽ പാല്, അത് പാനം ചെയ്യുന്നു. അതാണ് പറയുന്നത്. ലാസ്റ്റ് പറയുന്നു, ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപി ഏകം തസ്യ ദേവസ്യ സേവ. ഇവിടെ എന്താ പറയുന്നത്? അതായത് പറയണ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം എന്ന് പറഞ്ഞാല് ഒരൊറ്റ ഗ്രന്ഥം ഉണ്ടായിരിക്കട്ടെ. അതേതാണ്? ദേവകീ പുത്ര. അത് ഭഗവാൻ കൃഷ്ണന്റെ ഒറ്റ ഗ്രന്ഥം ആരുടെയാണ്? ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. ദേവകീ പുത്രൻ ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ഏകോ ദേവോ ദേവകീ പുത്രയേവ. സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരനാണ് മാത്രം ഉണ്ടായിരിക്കട്ടെ. അതാരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. പിന്നെ പറയുന്നു ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി. ഒരേ ഒരു മന്ത്രമാണെങ്കിൽ അത് ഭഗവാന്റെ സങ്കീർത്തനമായിരിക്കട്ടെ. എന്താണത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ഒരു മന്ത്രമായിരിക്കട്ടെ. കർമാപി ഏകം തസ്യ ദേവസ്യ സേവ. ഒരൊറ്റ കർമ്മം, പ്രവൃത്തി ഉണ്ടായിരിക്കട്ടെ, മാത്രം ഉണ്ടായിരിക്കട്ടെ. അതേതാണ്? പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനമായിരിക്കട്ടെ എന്ന്. അപ്പൊ ഇപ്പൊ അധ്യായം 1 ഇപ്പൊ അർജുന വിഷാദയോഗം. അർജുന വിഷാദയോഗം ഈ അധ്യായം എന്ത് പറയും നമ്മള്? ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യണേ എല്ലാവരും. ഹരേ കൃഷ്ണ. മിനി മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യണേ എല്ലാവരും. ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി, ഒന്ന് മ്യൂട്ട് ചെയ്യണേ. അപ്പൊ അർജുന വിഷാദയോഗം. ഇതെന്താ? അർജുന വിഷാദയോഗം. നമ്മൾ പറയും യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നും കൂടി നമ്മൾ പറയും. അപ്പൊ എന്തുകൊണ്ട് ആ വിഷാദം എന്ന് പേര് വന്നു എന്ന് പറഞ്ഞാല്, ഇപ്പൊ അർജുനൻ എന്ത് ചെയ്യുന്നു? അർജുൻ യുദ്ധക്കളത്തിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോ ആ യുദ്ധക്കളത്തിലെ ആ രണ്ട് സൈന്യം, ആ സൈന്യമൊക്കെ നോക്കുമ്പോൾ അർജുനൻ ഉണ്ടാകുന്ന ആ മനപ്രയാസമാണ്. അതാണ് വിഷാദയോഗം. അത് ഇപ്പൊ ഇതിന്റെ പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കാം. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാല്, നമുക്ക് കുരുവംശം അറിയാം. അപ്പൊ ഈ പാണ്ഡവരും
കൗരവരും തമ്മിലാണ് യുദ്ധം നടന്നത്. പക്ഷെ ഈ പാണ്ഡവരും കൗരവരും ആരാണ്? ഈ ഒരേ കുരുവംശത്തിൽപ്പെട്ടവരാണ് രണ്ടുപേരും. പക്ഷെ രണ്ട് കുടുംബമാണ് പാണ്ഡവരും കൗരവരും എന്ന ഒരേ കുടുംബ പാരമ്പര്യം, അതായത് വംശപാരമ്പര്യം ഒന്ന് തന്നെയാണ് അവരുടെ. അപ്പൊ ശന്തനു മഹാരാജാവിന്റെ പേരക്കുട്ടികളാണ് മറ്റേ നമ്മുടെ ധൃതരാഷ്ട്രനും നമ്മുടെ പാണ്ഡുപുത്രനും അവരുടെ പേരക്കുട്ടികളാണ്. അപ്പൊ ഇവർക്ക് ഉണ്ടാകുന്ന മക്കളാണ്. അപ്പൊ പാണ്ഡുവിന്റെ പുത്രന്മാരെ നമ്മൾ പാണ്ഡവർ എന്നും, പിന്നെ ധൃതരാഷ്ട്രന് ഉണ്ടാകുന്ന ആ 101 ആ പുത്രന്മാരെ നമ്മൾ എന്ത് പറയും? നമ്മൾ കൗരവന്മാരെന്നും പറയും. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്ക് ഉണ്ടാകുന്ന യുദ്ധമാണ് കുരുക്ഷേത്ര യുദ്ധം. അപ്പൊ ഇതിന് എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു രാജാവ് മരിക്കുമ്പോ സാധാരണയായിട്ട് രാജാവ് മരിച്ചാല് മൂത്ത മകനായിരിക്കും ആ ഒരു സ്ഥാനത്ത് ഇരിക്കുന്നത്, രാജ്യം ഭരിക്കുക. പക്ഷേ അവിടെ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ, മൂത്ത മകനായ ധൃതരാഷ്ട്രൻ അന്ധനായിരുന്നു, ജന്മന അന്ധനായതുകൊണ്ട് അപ്പൊ ആ സ്ഥാനത്ത് ഇരിക്കാൻ പറ്റിയില്ല. അപ്പൊ അവിടെ ആർക്കാണ് കൊടുക്കുന്ന ആ സ്ഥാനം? അത് പാണ്ഡുവിനാണ് കൊടുക്കുന്നത്. പാണ്ഡു ആരാണ്? ധൃതരാഷ്ട്രന്റെ അനിയനാണ്. പക്ഷെ അനിയൻ രാജാവായി തീരുമ്പോൾ ഈ ധൃതരാഷ്ട്രർക്ക് അത് സഹിക്കില്ല, അത് വല്ലാത്ത വിഷമം ഉണ്ടാക്കാണ്. കാരണം ജ്യേഷ്ഠനായി ഞാൻ ഇരിക്കുമ്പോഴും അനിയൻ ആ സ്ഥാനം പോയി എന്നുള്ള ആ ഒരു സങ്കടവും ആ ഒരു ദേഷ്യവും വെറുപ്പും ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുകയായിരുന്നു ആര്? ധൃതരാഷ്ട്രൻ. അവസാനം ധൃതരാഷ്ട്രർക്ക് ഉണ്ടാകുന്ന മക്കളിലും ഈ അസൂയാബുദ്ധി, ഈ വെറുപ്പും ഈ ദേഷ്യവും വൈരാഗ്യ ബുദ്ധിയൊക്കെ വളർത്തിയെടുത്തു ആര്? ധൃതരാഷ്ട്രര്. അപ്പൊ ധൃതരാഷ്ട്രൻ മാനസികമായിട്ട് മാത്രം അന്ധനല്ല, ആ മൂല്യങ്ങളിലും അന്ധനായിരുന്നു ആര്? ധൃതരാഷ്ട്രര്. അപ്പൊ മക്കൾക്ക് നല്ലതൊന്നും പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ മക്കളിലും ആ വൈരാഗ്യ ബുദ്ധി തന്നെ വളർത്തിയെടുത്തു ആര്? ധൃതരാഷ്ട്രര്. അങ്ങനെ ആകുമ്പോ എന്താണ്, ഈ ദുര്യോധനാദികൾക്ക് എന്താണ്, അതേപോലെ പാണ്ഡവരോട് വല്ലാത്ത വെറുപ്പും വിദ്വേഷവുമാണ് ഉണ്ടായത്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കൗരവന്മാർ എന്ത് ചെയ്യും? ധൃതരാഷ്ട്ര ആദികൾ അവരെന്ത് ചെയ്യും? ആ ഒരു ചൂതുകളിക്ക് വിളിക്കുകയാണ്. ആരെ? പാണ്ഡവന്മാരെ ചൂതുകളിക്ക് വിളിക്കുകയാണ്. അപ്പൊ ചൂതുകളിക്ക് വരുമ്പോ എന്താണ്, കുബുദ്ധിയോടെ അവരെ തോൽപ്പിച്ചു കഴിഞ്ഞ് അവരെ 12 വർഷം വനവാസത്തിലേക്കും 1 വർഷം അജ്ഞാതവാസത്തിലേക്കും അയക്കുകയാണ്. അങ്ങനെ അയച്ച് അവര് സമ്മതിച്ചു. കാരണം അവര് ധർമ്മിഷ്ഠരാണ്. ആര്? പാണ്ഡവന്മാരെപ്പോഴും ധർമ്മിഷ്ഠരാണ്, അവര് ധർമ്മം വിട്ട് കളിക്കില്ല. അപ്പൊ അതവർ എന്ത് ചെയ്തു? അവർ അതേപോലെ ചെയ്തു. 12 വർഷം വനവാസവും പോയി, 1 വർഷം അജ്ഞാതവാസത്തിനും അവർ പോയി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർക്ക് അവകാശപ്പെട്ടതാണ് ഇത്. കാരണം എന്താ വെച്ചാൽ കുരുവംശം, അവരും കുരുവംശത്തിൽ പെടുന്നതാണ്. അപ്പൊ അവർക്ക് ഈ അവകാശമെല്ലാം നിഷേധിക്കുകയാണ് ചെയ്യുന്നത് ആര്? ദുര്യോധനൻ. അപ്പൊ ഈ ഒരു ധൃതരാഷ്ട്രന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാനായില്ലെങ്കിലും രാജാവ് എന്റെ മകനെ രാജാവാക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെയാണ് തെറ്റുപറ്റിയത്. എന്താ വെച്ചാൽ ധൃതരാഷ്ട്രന്റെ മകനേക്കാളും മൂത്തതാരായിരുന്നു? നമ്മുടെ യുധിഷ്ഠിരനായിരുന്നു. അപ്പൊ അതുകൊണ്ട് യുധിഷ്ഠിരൻ രാജാവായപ്പോ ധൃതരാഷ്ട്രർക്ക് അത് സഹിച്ചില്ല. സ്വന്തം മകനാവാത്ത വിഷമം കൊണ്ട് അവരെ എന്താ പറയാ വഞ്ചിച്ചു അവരെ കാട്ടിലേക്ക് അയക്കുകയാണ് ചെയ്തത്. തിരിച്ചു വന്നപ്പോ അവർക്ക് ഒന്നും കൊടുക്കുന്നില്ല, അവർക്ക് അവകാശപ്പെട്ടതൊന്നും തന്നെ കൊടുക്കുന്നില്ല, എല്ലാം നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്ത് ചെയ്തു? നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടേക്ക് ചെല്ലാണ്. അവിടെ ചെന്നിട്ട് സന്ധി സംഭാഷണത്തിന് ചെന്നിട്ട് ദുര്യോധനോട് പറഞ്ഞു, നീ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. കാരണം അവര് നീ പറഞ്ഞ പോലെ അജ്ഞാതവാസവും വനവാസവും ഒക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കല്ലേ, അവർക്കും അവകാശപ്പെട്ടതാണ്. അപ്പൊ നീ അവർക്ക് കൊടുക്കണം എന്ന് പറയുമ്പോ ദുര്യോധനൻ അതിനെ നിഷേധിക്കും, ഞാൻ കൊടുക്കില്ല എന്ന് പറയും. അപ്പൊ ഭഗവാൻ പറയും, ശരി, ഒന്നും കൊടുത്തില്ലെങ്കിൽ 5 രാജ്യങ്ങൾ കൊടുക്കുക അവർക്ക്. അവര് ക്ഷത്രിയന്മാരാണ്, അവരുടെ ധർമ്മം എന്താണ്? രാജ്യം ഭരിക്കുക എന്നതാണ്. അപ്പൊ അവര് ഭരിച്ചോട്ടെ, 5 രാജ്യങ്ങൾ കൊടുക്കാൻ പറയും. അപ്പൊ ദുര്യോധനൻ പറയും, 5 രാജ്യങ്ങൾ ഞാൻ കൊടുക്കാൻ പോകുന്നില്ല. ശരി, 5 ഗ്രാമങ്ങളെങ്കിലും കൊടുക്കാൻ പറയും. അതും ഞാൻ കൊടുക്കുന്നില്ല എന്ന് പറയും. അവസാനം ഭഗവാൻ ചോദിക്കും, ശരി, എന്നാൽ 1 ഗ്രാമമെങ്കിലും കൊടുക്കും അവർക്ക്, അവർ 5 പേരും ചേർന്നിട്ട് ഭരിച്ചോളൂ എന്ന്. അപ്പോ ദുര്യോധനൻ പറയാണ്, ഞാൻ ഒരു മുട്ടുസൂചി കുത്താനുള്ള ഇടം പോലും ഞാൻ അവർക്ക് കൊടുക്കുന്നില്ല എന്നും പറഞ്ഞ് അവർക്ക് ആ അവകാശമൊക്കെ നിഷേധിക്കുകയാണ് ആര്? ദുര്യോധനൻ. അപ്പോ ഒരു യുദ്ധത്തിന്റെ ആവശ്യം അവിടെ വരികയാണ്. കാരണം എല്ലാ വഴികളും അവിടെ അടഞ്ഞുപോയി. ഭഗവാൻ എന്തെല്ലാം ചോദിച്ചിട്ടും അവരുടെ ആ ഒരു സ്വാർത്ഥ മനോഭാവം മൂലം അവരൊക്കെ അന്ധരായിരുന്നു. അപ്പൊ അവിടെ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം വരികയാണ്. അപ്പൊ അങ്ങനെ ഒരു യുദ്ധക്കളമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ അവിടെയാണ് ഇപ്പൊ ഇവിടെ ധൃതരാഷ്ട്രരുടെ ചോദ്യത്തിലൂടെയാണ് നമ്മുടെ ഭഗവത്ഗീത തുടങ്ങാൻ പോകുന്നത്. ധൃതരാഷ്ട്രർ അന്ധനാണ്. അവർക്കൊരു മന്ത്രി ഉണ്ടായിരുന്നു, അതായത് കാര്യസ്ഥൻ ഉണ്ടായിരുന്നു. ആരാണ് മന്ത്രി? സഞ്ജയ. മന്ത്രിയുടെ പേര് സഞ്ജയൻ എന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നു, കാര്യസ്ഥനാണ്. ആ സഞ്ജയന് ഒരു പ്രത്യേക അനുഗ്രഹം ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ചാല് സഞ്ജയന്റെ ഗുരു ആരായിരുന്നു? വ്യാസദേവനായിരുന്നു. വ്യാസദേവൻ ആരാണ്? നമ്മുടെ ഈ പുരാണങ്ങളും നമ്മുടെ മഹാഭാരതവും ഇതൊക്കെ രചിച്ച ഒരു വ്യക്തിയാണ് വ്യാസദേവൻ. അപ്പൊ വ്യാസദേവരുടെ ശിഷ്യനായതുകൊണ്ട് സഞ്ജയൻ എന്താണ്? ഒരു ദിവ്യ കണ്ണുകൾ ഉണ്ടായിരുന്നു. നേത്രം എന്ന് പറഞ്ഞ കണ്ണുകൾ. അപ്പൊ ദിവ്യ കണ്ണ് കിട്ടിയിരുന്നു. എന്താണ് അനുഗ്രഹം എന്ന് പറഞ്ഞാല്? കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ, രാജാവിന്റെ അടുത്തിരുന്നു കൊണ്ട് തന്നെ യുദ്ധക്കളത്തിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അതൊക്കെ നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു ആർക്ക്? നമ്മുടെ സഞ്ജയന്. അപ്പൊ ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മുടെ
ഭഗവത്ഗീത തുടങ്ങാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്ത് ചെയ്തു? അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാല് സഞ്ജയന് കൊട്ടാരത്തിൽ ഇരുന്നാലും അവിടെ എന്താ നടക്കുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ചോദിക്കുകയാണ് സഞ്ജയനോട്, ഇപ്പൊ അവിടെ എന്താ ചെയ്യുന്നേ? പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ. അപ്പൊ ധർമ്മക്ഷേത്രേ, കുരുക്ഷേത്രത്തെ നമ്മൾ എന്തു പറയും? ധർമ്മക്ഷേത്രം എന്ന് പറയും. കാരണം അത് ദേവന്മാർക്ക് പോലും ആരാധനാ സ്ഥലമാണ്. അവിടെ ഒരുപാട് വൈദിക ക്രിയകളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അവിടെ ധർമ്മത്തിന് മാത്രമേ ജയമുള്ളൂ. അതാണ്, അവിടെ ധർമ്മത്തിൽ നിൽക്കുന്നവർക്ക് ജയം തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് ധർമ്മക്ഷേത്രം. കുരുക്ഷേത്രത്തിന്റെ പേര് ധർമ്മക്ഷേത്രം എന്നും കൂടി പറയും. അപ്പൊ ഇവിടെ ചോദിക്കാണ്, ആ പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി എത്തിയ ഒന്നിച്ചുകൂടി എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും. അപ്പൊ ഇവിടെ നമുക്ക് ധൃതരാഷ്ട്രന്റെ സ്വാർത്ഥ മനോഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇവിടെ ചോദിക്കാണ് മാമകാഹ. മാമകാഹ എന്ന് പറഞ്ഞ എന്റെ മക്കള്. അതായത് എന്താ പറയാ, ദുര്യോധനാദികൾ മാത്രം കൗരവരെന്നും പാണ്ഡുവിന്റെ പുത്രന്മാരെ വേർതിരിക്കുകയാണ്. അവർക്ക് കൗരവരുടെ ആ അവകാശം, ആ വംശപാരമ്പര്യത്തിന്റെ അവകാശം നിഷേധിക്കുകയാണ് ഇവിടെ ധൃതരാഷ്ട്രർ ചെയ്യുന്നത്. സ്വന്തം അനിയന്റെ മക്കളാണ്. നമുക്ക് പറയാം, സ്വന്തം അനിയൻ എന്താ പറയാ മരണപ്പെട്ടു കഴിഞ്ഞാൽ സ്വന്തം അനിയന്റെ മക്കളെ നമ്മൾ എങ്ങനെ നോക്കണം അല്ലെ? സ്നേഹത്തോടെ നോക്കണം. പക്ഷെ ഇവിടെ നേരെ തിരിച്ചായിരുന്നു ധൃതരാഷ്ട്രർ. ആ അനിയൻ മരണപ്പെട്ടു, പക്ഷെ അനിയന്റെ മക്കളെ വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരേ വംശപാരമ്പര്യമാണ്, പക്ഷെ എങ്കിലും അവരെ വേർതിരിച്ച് കാണാൻ എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് സ്വാർത്ഥത മനസ്സിലായി. ഇപ്പൊ ചോദിക്കുകയാണ് എന്ത് ചെയ്തു? അപ്പൊ ഇവിടെ എവിടേക്കോ ഒരു പേടിയുണ്ട്. ഇനി അവിടെ ആ ധർമ്മസ്ഥലമായതുകൊണ്ട് ഇനി അവിടെ എന്തെങ്കിലും ഒത്തുതീർപ്പാക്കിയോ, അവരിനി യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞോ, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് സഞ്ജയനോട് ചോദിക്കുകയാണ്. അപ്പൊ രണ്ടാമത്തെ ശ്ലോകം അവിടെ ഇല്ല, ഞാൻ പറയാം, അത് വായിക്കാം. രണ്ടാമത്തെ ശ്ലോകം പറയുന്നു, ദൃഷ്ട്വാ തൂ പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാവചനം അബ്രവീത്. എന്താ പറയുന്നേ? അപ്പൊ സഞ്ജയൻ പറയാണ്, പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധനൻ എന്ത് ചെയ്തു? ആചാര്യന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ പറയുന്നു. അപ്പൊ ആരാണ് ആചാര്യൻ? ദുര്യോധനൻ ഇപ്പൊ എന്ത് ചെയ്യാണ്? ഇപ്പൊ അച്ഛൻ ചോദിച്ചു, ദുര്യോധന്റെ അച്ഛൻ ആരാണ്? ധൃതരാഷ്ട്രൻ ചോദിക്കുകയാണ് അവിടെ എന്താ സംഭവിക്കുകയാണ്. അപ്പോ സഞ്ജയൻ പറയാണ്, നിങ്ങളുടെ മകനായ ദുര്യോധനൻ എന്ത് ചെയ്തു? അവിടെ പാണ്ഡവർ ഒരുക്കി നിർത്തിയ സൈന്യത്തെ നോക്കി കഴിഞ്ഞിട്ട് ഇപ്പോ അവന്റെ ഗുരുവിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ ആരാണ് ഗുരു? ദ്രോണാചാര്യർ. അപ്പൊ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. എന്ത് പറഞ്ഞു? പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇവിടെ എന്താ പറയുന്നേ? അപ്പൊ ഇവിടെ നമുക്ക് നയതന്ത്രപരമായി കളിക്കുന്ന നമ്മുടെ ദുര്യോധനനെ കാണാം. അതായത് നയതന്ത്രപരമായ ഡിപ്ലോമസി. എന്തുകൊണ്ടാന്ന് വെച്ചാല് അവന് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു, പാണ്ഡവ സൈന്യത്തെ നോക്കൂ, അല്ലെങ്കിൽ ദൃഷ്ടദ്യുമ്നൻ ഒരുക്കിയിട്ടുള്ള സൈന്യം നോക്കൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. പക്ഷെ അവൻ എന്താ ഇവിടെ പറയുന്നേ? ദ്രുപദപുത്രൻ ഒരുക്കിയ സൈന്യം നോക്കൂ. എന്തുകൊണ്ട് ഈ ദ്രുപദന്റെ പേരെടുത്തു? അതെന്ന് വെച്ചാൽ ദ്രുപദന്റെ മോൻ ആരാണ്? ദൃഷ്ടദ്യുമ്നൻ. അപ്പൊ ദ്രുപദന്റെ മോനാണ് ദൃഷ്ടദ്യുമ്നൻ. അവനാണ് ഒരുക്കിയത് ഈ സൈന്യം. പക്ഷെ അവൻ എന്താ ചെയ്യുന്നു? അച്ഛന്റെ പേരെടുക്കാണ്. ഡയറക്റ്റ് ദൃഷ്ടദ്യുമ്നൻ പറയാതെ ദ്രുപദപുത്രൻ എന്ന് പറയുന്നു. അതായത് ദ്രോണാചാര്യർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കാണ്. ദ്രുപദൻ ആരാണ്? ദ്രോണാചാര്യരുടെ ശത്രുവാണ്. അപ്പൊ നിങ്ങളുടെ ശത്രുവിന്റെ പുത്രൻ ഒരുക്കിയ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് കളിക്കുകയാണ്. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് ഗുരുവിനെ സമീപിക്കുമ്പോൾ നമ്മൾ എങ്ങനെ സമീപിക്കണം? നമ്മൾ നല്ല വിനയത്തോടെ പോകണം. പക്ഷെ ഇവിടെ നേരെ തിരിച്ചായിരുന്നു ദുര്യോധനൻ. ഭയങ്കര അഹങ്കാരിയായിരുന്നു. വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ദുര്യോധനൻ. അപ്പൊ ആചാര്യനോട് ഒരു ബഹുമാനോ ഒരു ഗൗരവം ഒന്നും ആദരവോടെ ഒന്നും അല്ല സംസാരിക്കുന്നത്. അപ്പൊ ആ ശത്രുവിനെ ഓർമ്മപ്പെടുത്തി കൊടുക്കാണ് ദ്രോണാചാര്യർക്ക്. കാരണം എന്താന്ന് വെച്ചാൽ ഒരു സ്റ്റോറി ഉണ്ട്. അതായത് ഈ ദ്രുപദനും ദ്രോണാചാര്യരും പണ്ട് ചെറുപ്പം കാലത്തൊട്ടേ ഫ്രണ്ട്സ് ആയിരുന്നു. ആ സമയത്ത് ഒരു പാവപ്പെട്ട ബ്രാഹ്മണനായിരുന്നു ദ്രോണാചാര്യര്. അപ്പൊ ഈ ദ്രോണാചാര്യർ എന്ത് ചെയ്തു? ദ്രോണാചാര്യർ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നായതുകൊണ്ട് ഈ ദ്രുപദൻ പറയാണ്, ഞാൻ നാളെ ഒരു സാമ്രാജ്യമൊക്കെ, നാളെ ഞാനൊരു രാജ്യമൊക്കെ ഭരിക്കുമ്പോൾ നിന്നെ ഞാൻ സഹായിക്കാം, തീർച്ചയായിട്ടും വലുതായ നിന്നെ ഞാൻ സഹായിക്കാം എന്ന് വാക്ക് കൊടുക്കും. പക്ഷെ ഈ വാക്കിൻ പുറത്ത് എന്താണ്? ഈ ദ്രോണാചാര്യര് ദ്രുപദനെ സമീപിക്കുകയാണ്. ആ സമീപിക്കുമ്പോ എന്താണ്? ആ ദ്രുപദൻ അവമാനിച്ചു വിടാണ് ആരെ? ദ്രോണാചാര്യരെ. അപ്പൊ അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഒരു വൈരം ഉണ്ടായിരുന്നു, രാഷ്ട്രീയ വൈരം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ദ്രുപദൻ എന്ത് ചെയ്യും? ഒരു യാഗം നടത്തി അതിൽ ഈ ദ്രോണാചാര്യർ വധിക്കാൻ പാകത്തിന് ഒരു പുത്രൻ വേണം എനിക്ക് എന്നും പറഞ്ഞ് അങ്ങനെ ഒരു പുത്രനെ നേടുന്നതാണ് ദൃഷ്ടദ്യുമ്നൻ. അപ്പൊ ദൃഷ്ടദ്യുമ്നൻ ആരാണ്? യാഗത്തിലൂടെ ദ്രുപദന് കിട്ടിയ ഒരു പുത്രനാണ് ദൃഷ്ടദ്യുമ്നൻ. അപ്പൊ അങ്ങനെയാണ്
അപ്പൊ അതുകൊണ്ട് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ് ആര്, ദുര്യോധനൻ. നിങ്ങൾ ഇനി ജാഗരൂകരായിരിക്കണം. കാരണം എന്താന്ന് വെച്ചാല് അവൻ ഈ ദൃഷ്ടദ്യുമ്നൻ ശത്രുവിന്റെ മകനായിട്ട് പോലും ഈ ദ്രോണാചാര്യർ എന്ത് ചെയ്യും, അഭ്യാസ മുറകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. സൈനിക അഭ്യാസത്തിന് വേണ്ടി പറഞ്ഞയക്കുമ്പോൾ ഉദാര മനസ്സുള്ള ഒരു ബ്രാഹ്മണൻ എന്ന നിലയ്ക്ക് നമ്മുടെ ദ്രോണാചാര്യർ എന്ത് ചെയ്യും, എല്ലാം പഠിപ്പിച്ചു കൊടുക്കും. ആർക്ക്, ശത്രുവിന്റെ മകനായ ദൃഷ്ടദ്യുമ്നൻ. ഇപ്പൊ അതാണ് പറയുന്നത്, നിങ്ങൾ എന്താ ശത്രുവിന്റെ മകൻ എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ ഓപ്പോസിറ്റ്, അതായത് നിങ്ങളുടെ എതിർപക്ഷത്ത് നിൽക്കാണ് ആര്, നമ്മുടെ ദൃഷ്ടദ്യുമ്നൻ. ഇപ്പൊ അവനാണ് സജ്ജമാക്കിയിരിക്കുന്നത്. അവിടെ എന്താണ്, ആ പാണ്ഡവ സൈന്യത്തെ ഒരുക്കി നിർത്തിയിട്ടുള്ളത് ആരാണ്, നിങ്ങളുടെ ശത്രുവിന്റെ മകനാണ്, നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ശത്രുവിന്റെ മകനാണ് എന്ന് ആ ഒരു കളിയാക്കുന്ന രീതിയിലാണ് കാണിച്ചു കൊടുക്കുന്നത് ഇവിടെ. അപ്പൊ അതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ നെക്സ്റ്റ് ശ്ലോകം. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മോ മഹാശങ്കം ഭീമകർമ്മ വിപോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശങ്കൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്ന ആ ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശങ്കുതി. അപ്പൊ ഓരോരുത്തരും ഊതിയ ശങ്കിന്റെ പേരാണ് പറയുന്നത്. നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഊതിയ ശങ്കാണ് പാഞ്ചജന്യം, പിന്നെ അർജുനൻ ഊതിയ ശങ്കാണ് ദേവദത്തം, പിന്നെ നമ്മുടെ ഭോജനപ്രിയൻ, അതായത് വൃക്കോദര എന്ന് പറഞ്ഞ ഭോജനപ്രിയൻ ആരാണത്, ഭീമൻ. പിന്നെ ദുഷ്കര കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവൻ ആരാണ്, നമ്മുടെ ഭീമൻ. ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വളരെയധികം എന്താ പറയാ, നമ്മുടെ ആ ഒരു മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ ഭീമൻ. അപ്പൊ ആ ഭീമൻ ഏതാണ് ഊതിയത്, പൗണ്ഡ്രം എന്ന ശങ്കൂതി. അനന്ത വിജയം രാജാ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷോ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാന്ത് ദദ്മഃ പൃഥക്. ഇവിടെ ഓരോരുത്തരും ഊതിയ ശങ്കിനെ കുറിച്ചാണ് പറയുന്നത്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശങ്കൂതി, നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകം എന്ന ശങ്കൂതി, ഇല്ലാളി വീരനായ കാശിരാജനും മഹാരാജനായ ശിഖണ്ഡിയും, ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്യകി, പിന്നെ ദ്രുപദൻ, പിന്നെ എന്താ ദ്രൗപദി പുത്രന്മാരും മഹാബാഹുവായ സുഭദ്രപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കിയപ്പോൾ ഓരോരുത്തരും ശങ്കുതിയാണ് പറയുന്നത്. സഘോഷാദാർത്ഥ രാഷ്ട്രാണം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ അഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദാഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റുലികൊണ്ടു ധൃതരാഷ്ട്രയുടെ പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ പറയാണ്, അതായത് ഈ പാണ്ഡവരുടെ സൈഡിൽ നിന്ന് ശംഖ് ഊതുമ്പോൾ എന്താ സംഭവിക്കണേ, എതിർപക്ഷത്ത് നിൽക്കുന്ന ഈ കൗരവന്മാരുടെ ഹൃദയം പിളർക്കുകയായിരുന്നു. അതാണ് പറയുന്നത്. പക്ഷെ ഇവിടെ പാണ്ഡവന്മാർക്ക് അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നില്ല. കാരണം എന്താണ്, പാണ്ഡവന്മാര് ശ്രീകൃഷ്ണ ഭഗവാനെ ആശ്രയിച്ചിരിക്കുകയാണ്, ഭഗവാനിൽ അഭയം തേടിയിരിക്കുന്നതാണ്. അപ്പൊ ഭഗവാനെ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ അർജുനൻ പറയാണ്, കൃഷ്ണൻ ആരാണ്, അർജുനന്റെ സാരഥിയാണ്. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ് കൃഷ്ണനോട്, സാരഥി തേരാളിയായിരിക്കുന്ന കൃഷ്ണനോട് പറയാണ്, സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുതാ യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാൻ അവസ്ഥിതാൻ കൈമയാ സഹ യോധവ്യം അസ്മിൻ രണസമുദ്യമേ. പറയാണ് അച്യുത, ഭഗവാനെ വിളിക്കുകയാണ് അച്യുത. അച്യുത എന്ന് പറഞ്ഞ ചുതി പറ്റാത്തവൻ, വീഴ്ച പറ്റാത്തവനാണ് ഭഗവാൻ. എന്തുകൊണ്ട് വീഴ്ച പറ്റില്ല, ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. എങ്കിലും ഭഗവാൻ ഇപ്പൊ ഒരു സാരഥിയായി അല്ലെങ്കിൽ അർജുനന്റെ തേരാളിയായി എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഭഗവാന്റെ സ്ഥാനത്തിന് യാതൊരു ചുതിയും സംഭവിക്കുന്നില്ല. അതേപോലെ ഭഗവാൻ എന്താണ്, ഭക്തന്മാരുടെ കാര്യത്തില്, ഭഗവാൻ ഭക്തന്മാരെ സ്നേഹിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും ഭഗവാന് വീഴ്ച പറ്റുന്നില്ല. അതുകൊണ്ടാണ് അച്യുത എന്ന് വിളിക്കുന്നത്. അപ്പൊ പറയാണ്, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിൽ എന്റെ തേര് കൊണ്ടേ നിർത്തൂ. ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നിട്ടുള്ളതെന്ന് ഞാൻ കാണട്ടെ എന്ന് പറയാണ് ആര്, അർജുനൻ പറയാണ് ഇപ്പൊ തേരാളിയോട്. അതായത് ഈ തേര് കൊണ്ടുപോയി യുദ്ധക്കളത്തിന്റെ ആ സെന്ററിൽ കൊണ്ടുപോയി നിർത്താൻ പറയണം, മധ്യത്തിൽ കൊണ്ടുപോയി നിർത്തൂ. കാരണം എനിക്ക് കാണണം ആരൊക്കെയാണ് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്, എനിക്ക് കാണണം എന്ന് അർജുനൻ പറയാണ്. അപ്പൊ ഭഗവാൻ തേര് എന്താ പറയാ, തേര് അങ്ങോട്ട് തെളിച്ചു കൊണ്ടുപോവാണ്. അപ്പൊ നമ്മൾ ആലോചിക്കും, ഇപ്പൊ ഒരു കമ്പനിയിലെ ഒരു ബോസ് ആ കമ്പനിയുടെ ഒരു സെക്യൂരിറ്റിക്ക് ഒരിക്കലും ഡ്രൈവർ ആയിട്ട് പോവില്ല. കാരണം എന്താണ്, ബോസിന്റെ ഡിഗ്നിറ്റി അല്ലെങ്കിൽ ബോസിന്റെ ആ അന്തസ്സ് കുറയും അല്ലെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഭഗവാൻ ആരാണ്, ദൈവോത്തമ പരമപുരുഷനാണ്. എങ്കിൽ പോലും ഭഗവാൻ അർജുനന് വേണ്ടി സാരഥിയായി എന്നും പറഞ്ഞു. ഭഗവാന് ആ സ്ഥാനത്തിന് യാതൊരു ചുതിയും സംഭവിക്കുന്നില്ല. ഭഗവാന് അത്രയും ഭക്തന്മാരെ അത്രയും ഇഷ്ടമാണ്. ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യം.
ഇപ്പൊ പോയി അർജുനൻ പറഞ്ഞു, തേരിനെ കൊണ്ടുപോയി അവിടെ സെന്ററിൽ നിർത്തി ഭഗവാൻ. ഇപ്പൊ അർജുനൻ അവിടെ കാണാണ്, ഓരോരുത്തരെയും കാണാണ്. കണ്ടിട്ട് ഇപ്പൊ എന്താണ് തോന്നുന്നത് അർജുനന്? വേപതുഷ്ടാ ശരീരീമേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസൃതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനേറുന്നു. ഇപ്പൊ ഒരുവിധം ഒരു ലക്ഷണങ്ങൾ കാണിക്കുകയാണ് അർജുനൻ. അതുകൊണ്ടാണ് ഇത് അർജുന വിഷാദ യോഗം. സൈന്യം നിരീക്ഷിച്ചു, സൈന്യത്തെ കണ്ടു, കണ്ടപ്പോ ഒരു മാതിരി തോന്നാണ് അർജുനൻ. എന്താണ് പ്രശ്നം? അതായത് കാണുന്നത് ആരെയാണ്? അവിടെ എതിർപക്ഷത്ത് കാണുന്നത് പിതൃസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ, പിന്നെ മുത്തച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ, ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ, സ്വന്തം കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ കാണാണ്. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ അർജുനന് സഹിക്കാൻ പറ്റുന്നില്ല, മനപ്രയാസം ഉണ്ടാവാണ്. അപ്പൊ പറയണ എന്റെ ശരീരം ആകെ വിറയ്ക്കാൻ തുടങ്ങി, എനിക്ക് രോമാഞ്ചം ഉണ്ടാകുന്നു, എനിക്ക് വില്ല്, ഭഗവാൻ എന്താ പറയാ, അർജുനന്റെ വില്ല് വളരെ ശക്തമായ ഒരു വില്ലാണ്. പക്ഷെ അതുപോലും കയ്യിൽ നിന്ന് വഴുതി പോവാണ്. ആർക്ക്? അർജുനന്റെ കയ്യിൽ നിന്ന് വഴുതി പോവാണ്, തൊലി ചുട്ടുനീറുന്നു. ഇതൊക്കെ ലക്ഷണങ്ങൾ അർജുനൻ കാണിക്കുന്നത് ദൗർബല്യം കൊണ്ടല്ല. അർജുനൻ ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ് അർജുനൻ. അതുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്ന ലക്ഷണങ്ങള്. നച്ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവനെ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഇപ്പൊ അർജുനൻ പറയാണ്, കേശവ എന്ന് വിളിക്കുന്നു. കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന ഒരു അസുരനെ വധിച്ചതാണ് കൃഷ്ണൻ, അതുകൊണ്ട് കേശവ എന്നുള്ള പേര്. ഇപ്പൊ പറയാണ്, കൃഷ്ണ എനിക്കിതൊന്നും കണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഉറച്ചു നിൽക്കാൻ കൂടി കഴിയുന്നില്ല, മനസ്സൊക്കെ ചുറ്റിക്കറങ്ങുന്ന പോലെ ആകുന്നു. എനിക്കിപ്പോ ഇങ്ങനെ എല്ലായിടത്തും ഞാൻ ദൗർഭാഗ്യ ലക്ഷണങ്ങൾ, അതായത് ബാഡ് വുമൻ എന്ന് നമ്മൾ പറയും, ആ ബാഡ് വുമൻ, അതായത് ദൗർഭാഗ്യ ലക്ഷണങ്ങളൊക്കെ ആണല്ലോ ഞാൻ കാണുന്നത്, ഇത് എന്തായി കാണുന്നതെന്ന് പറഞ്ഞ് അർജുനൻ വിഷമിക്കുകയാണ് ഇപ്പോ. അത് കൃഷ്ണനോട് പറയാണ്. അപ്പൊ അർജുന വിഷാദയോഗം, ഈ അധ്യായത്തിന്റെ പേരെന്താണ്? അർജുന വിഷാദയോഗം. എന്തുകൊണ്ടാണ്? അർജുനൻ സൈന്യം നിരീക്ഷിച്ചു കഴിഞ്ഞപ്പോ അർജുനന് സങ്കടം വരാണ്. അതായത് നമ്മുടെ കൂടെ യുദ്ധം ചെയ്യാൻ വന്നിട്ടുള്ളത് വേറെ ആരുമല്ല, ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവർ ആരാണ്? ഗുരുസ്ഥാനത്തുള്ളവരാണ്. ഭീഷ്മ പിതാമഹനുണ്ട്, ഭീഷ്മാചാര്യരുണ്ട്, ദ്രോണാചാര്യരുണ്ട്, കർണനുണ്ട്, ദുര്യോധനാദികൾ എല്ലാം ഈ രീതിയിൽ കുടുംബ ബന്ധങ്ങളുള്ള ആൾക്കാരാണ് ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോ അർജുനന് വിഷാദം, മനപ്രയാസം ഉണ്ടാവുകയാണ്. അപ്പൊ 5 കാര്യങ്ങൾ കൊടുക്കാണ് ഇപ്പോ, 5 റീസൺ കൊടുക്കാണ്. എന്താണ്? ആ അർജുനന്റെ വിഷാദത്തിനുള്ള 5 കാര്യങ്ങളാണിത്. ഏതൊക്കെ? ആദ്യത്തെ കാര്യം എന്താണ്? മൃദുല ഹൃദയത്വം. അതായത് അർജുനൻ വളരെ ഒരു നല്ല സ്വഭാവമുള്ള, ഒരു നല്ല ഗുണങ്ങളുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് അർജുനൻ ആ മൃദുല ഹൃദയത്വം വരുന്നത്. അദ്ദേഹം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഭൗതിക അസുഖാനുഭവങ്ങൾ, അപ്പൊ പിന്നെ പാപം, കുടുംബ പാരമ്പര്യം, 4മത്തേത്. 5മത്തേത് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇപ്പൊ പറയാം. എന്താണ് ഇപ്പൊ അർജുന പറയാണ്? ദൃഷ്ട്വേമാം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യത്തി. അർജുനൻ പറയാണ്, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവൻ ആകെ ദൗർബല്യം കൊണ്ടല്ല, പക്ഷെ ആ ഒരു സങ്കടം കൊണ്ട്, എന്റെ ആൾക്കാരാണല്ലോ എന്റെ കൂടെ യുദ്ധം ചെയ്യാൻ വന്നിട്ടുള്ളത് എന്ന് ചിന്തിക്കുമ്പോ അർജുനന് വിഷമം തോന്നാണ്. അപ്പൊ പറയാണ്, എന്റെ അവയവങ്ങളൊക്കെ തളരുന്നു, മുഖം വരളുന്നു എന്നൊക്കെ പറയാണ്. നെക്സ്റ്റ് പറയണേ, നച്ച ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ച രാജ്യം സുഖാനി ച. ഇപ്പൊ 2മത്തേത് എന്താണ് പറയുന്നത്? ഭൗതിക സുഖാനുഭവങ്ങൾ. അതായത് ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെയാണ് എനിക്ക്, എന്ത് ഗുണമാണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത്, എനിക്ക് എന്താണ് ഉണ്ടാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കൃഷ്ണ, എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്കൊന്നും വേണ്ട. അപ്പൊ അർജുനൻ പറയണേ, ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞിട്ട്, ഇവരൊക്കെ ആരാണ്? ദ്രോണാചാര്യർ, ഭീഷ്മർ, കർണൻ, ദുര്യോധന, ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് എനിക്ക് എന്താ കിട്ടാൻ പോകുന്നത്? എനിക്ക് ഈ സുഖവും വേണ്ട, എനിക്ക് ഈ രാജ്യവും വേണ്ട, എനിക്ക് വിജയവും ആവശ്യമില്ല. എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? ഭൗതിക സുഖാനുഭവങ്ങൾ. അതാണ് 2മത്തേത്. 3മത്തേത് പറയണ പാപം. പറയാണ്, പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മാനാർഹവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഇപ്പൊ അർജുനൻ പറയാണ്, ഇവരൊക്കെ ഞങ്ങളുടെ സ്വന്തം ബന്ധുക്കളാണ്, പക്ഷെ ഇപ്പൊ ഇന്ന് അവര് ശത്രുസ്ഥാനത്ത് നിൽക്കുകയാണ്. പക്ഷെ ഇവരെ കൊന്നിട്ട് എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? ഇനിയിപ്പോ ഇവരെ കൊന്നാൽ തന്നെ ഞാൻ എങ്ങനെയാണ് സുഖിക്കാൻ കഴിയുക? ഞാൻ എങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റും? ഇവരെ കൊന്നാൽ എനിക്കത് പാപമായിരിക്കും ഫലം, പാപമായിരിക്കും. ഇവരെയൊക്കെ കൊന്നാൽ എനിക്ക്
പാപം കിട്ടും, ഞാൻ നേടുന്നത് പാപമായിരിക്കും. അവര് അക്രമികളായിരിക്കാം, പക്ഷെ എങ്കിലും ഞാൻ അവരെ കൊന്ന എനിക്ക് പാപമാണ് ഫലം എന്ന് പറയണം. അപ്പോ നമ്മുടെ വൈദിക ശാസ്ത്രങ്ങൾ അനുസരിച്ച് 6 രീതിയിലുള്ള അക്രമികളുണ്ട്. 6 തരത്തിൽ നമ്മൾ അക്രമികളെ പറയുന്നുണ്ട്. ഈ അക്രമികളെ കൊന്നാലും പാപമില്ല എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. ഏതാണ് 6 അക്രമികൾ എന്ന് പറഞ്ഞാല്? ആദ്യത്തേത് വിഷം കൊടുക്കുന്നവൻ, രണ്ടാമത്തേത് തീ വെക്കുന്നവൻ, വീടിനെ തീ വെക്കുന്നവൻ, മൂന്നാമത്തേത് മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അപ്പൊ ഈ 6 കാര്യങ്ങളും ഈ ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. അവർ കൗരവന്മാർ ഇതിലൊക്കെ പെടും. അപ്പൊ അതുകൊണ്ട് അവരെ കൊന്ന പാപമൊന്നുമില്ല. പക്ഷെ അർജുനൻ പേടിക്കാണ്, ഇവരെയൊക്കെ കൊന്ന എനിക്ക് പാപമാണ് ഫലം എന്ന് അർജുനൻ പേടിക്കാണ്. അപ്പൊ അത്തരം അക്രമികളെ ഉടനെ വധിക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് പാപമില്ല. നാലാമത്തേത് എന്താണ് അർജുനൻ കൊടുത്ത റീസൺ? അതായത് ഒഴികഴിവ് പറയാണ് അർജുനൻ, യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ഓരോ കാരണങ്ങൾ കൊടുക്കാണ്. നാലാമത്തേത് പറഞ്ഞു കുടുംബ പാരമ്പര്യം. എന്താണ് ഇപ്പൊ പറയുന്നത്? പറയാണ് അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണ സങ്കരഃ. പറയാണ്, അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ ജനിച്ചവനെ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? കുടുംബ പാരമ്പര്യം നഷ്ടപ്പെടും. കാരണം എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാല്, ഇപ്പൊ യുദ്ധത്തിൽ നമുക്കറിയാം ആരാണ് പോകുന്ന യുദ്ധത്തില്? പുരുഷന്മാരെല്ലാം യുദ്ധത്തിൽ പോയി കഴിഞ്ഞാൽ അവര് മരണപ്പെട്ടാൽ പിന്നെ കുടുംബത്തിലെ ആളില്ലാതാവും, അല്ലെ? കുടുംബനാഥൻ ഇല്ലാതാകും. അപ്പൊ സ്ത്രീകളും ആ കുട്ടികളൊക്കെ അനാഥരായി പോകും. അവരെ സംരക്ഷിക്കാനും അവരെ നോക്കാനും അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും ആരും തന്നെ കുടുംബത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാല് സ്ത്രീത്വം ദുഷിക്കാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾ ദുഷിച്ചു പോയാൽ എന്താ സംഭവിക്കുക? അവിടെ വേണ്ടാത്ത കുട്ടികളുടെ ജനനം ഉണ്ടാകും, വേണ്ടാത്ത സന്തതികൾ ജനിക്കുന്നു എന്ന് അർജുനൻ വിഷമിക്കുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു കാരണം കൊടുക്കുകയാണ്. കാരണം കുടുംബത്തിലെ നോക്കാനും പറയാനും ആളും ഇല്ലെങ്കിൽ അനാഥരായി പോകുന്ന സ്ത്രീകളും മക്കൾക്കും ഒരാളുണ്ടാവില്ല, സംരക്ഷിക്കാനാവട്ടെ നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലാണ്ട് ആ കുടുംബത്തിൽ വേണ്ടാത്ത കുട്ടികളുടെ സന്തതികൾ ജനിക്കുന്നു എന്നൊക്കെ അർജുനൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ ലാസ്റ്റ് ഇത് നമുക്ക് 2ാമത്തെ അധ്യായത്തിൽ വരുന്ന ശ്ലോകമാണ്. പക്ഷെ ഇവിടെ അത് 5 കാരണങ്ങൾ കൊണ്ട് നമ്മളിത് പറയാണ്. ഇവിടെ തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ. 5ാമത്തെ കാര്യം എന്താണ്? അർജുനന് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. തേ അവസ്ഥിത പ്രമുഖേ ധാർത്തരാഷ്ട്രാഹ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ പറയാണ് അർജുനൻ, ഇനിയിപ്പൊ ഞാൻ അവരെ തോൽപ്പിച്ചു ഞാൻ ജയിക്കണോ, ഇനിയിപ്പൊ അവരാൽ ഞാൻ തോൽപ്പിക്കപ്പെടണോ, ഏതാണ് നല്ലത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറയാണ്. എന്താ പറയണേ? ധൃതരാഷ്ട്രരുടെ പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഇനിയിപ്പോ യുദ്ധത്തില് ഞാൻ അവരെല്ലാം കൊന്നു, ആ ധൃതരാഷ്ട്ര പുത്രന്മാരെയൊക്കെ ഞാൻ കൊന്നു, പക്ഷെ എന്നിട്ടിപ്പോ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ആർക്ക് കാണിക്കാനാണ്? എന്തിനാണ് ഇതൊക്കെ? പാപം വരും, എനിക്ക് ഇതാവും അതാവും. ഇപ്പൊ ഇങ്ങനെ ഓരോ ഒഴികഴിവ് പറയാണ് ആര്? അർജുനൻ. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ഓരോ കാരണങ്ങൾ പറയാണ് ഇവിടെ. എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ വന്ന് നിൽക്കുന്നു. അപ്പൊ പറയാണ്, അതൊക്കെ പറയണേ. ഇപ്പൊ അർജുനന്റെ നല്ല മനസ്സാണ്, ഇത് അർജുനന്റെ ചിന്താഗതിയാണ്. അർജുനൻ ചിന്തിക്കുന്നു. പക്ഷെ ദുര്യോധനാദികളൊന്നും ഇങ്ങനെ ചിന്തിക്കുന്നില്ല. കൗരവന്മാരൊക്കെ റെഡിയായി വന്നിരിക്കുകയാണ്, അവർ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്. അവരൊക്കെ ശംഖുനാഥം മുഴക്കി, ഇവിടെയും ആയി, എല്ലാം ശരിയായി, എല്ലാം റെഡിയായിട്ട് നിൽക്കുമ്പോ ഇപ്പൊ അർജുനൻ പറഞ്ഞു, ഞാൻ കാണട്ടെ ആരൊക്കെയാ വന്നിട്ടില്ലെന്ന്. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ അർജുനന് സങ്കടം വരികയാണ്, ദുഃഖം വരികയാണ്. അയ്യോ, എല്ലാം എന്റെ ആൾക്കാരാണല്ലോ ഇവരൊക്കെ, ഗുരുസ്ഥാനത്തുള്ളവർ, അച്ഛന്റെ സ്ഥാനത്തുള്ളവർ, മുത്തച്ഛന്റെ സ്ഥാനത്തുള്ളവർ, ഇവരൊക്കെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ഓരോ ഒഴികഴിവുകളും അർജുനൻ ഭഗവാനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇതൊക്കെ ചിന്തിക്കുന്ന അർജുനൻ ദൗർബല്യം കൊണ്ടല്ല, അർജുനൻ ബില്ലാളി വീരനാണ്. പക്ഷെ എങ്കിലും അർജുനന്റെ ഒരു നല്ല മനസ്സുള്ളത് കൊണ്ട് അർജുനൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നു. ഇപ്പോ ഒരു കുഞ്ഞ് വർഷം മുഴുവൻ പഠിച്ചിട്ട് എക്സാം സെന്ററിൽ പോയിട്ട് പറയാണ് ഞാൻ എക്സാം എഴുതുന്നില്ല എന്ന്. അപ്പോ ആ ഒരു വർഷം പഠിച്ചത് എന്തായി? ആ എക്സാം സെന്ററിൽ പോയിട്ട് തീരുമാനിക്കുകയാണ് ഞാൻ എക്സാം എഴുതുന്നില്ല. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ അർജുനൻ യുദ്ധക്കളത്തിലേക്ക് വന്നു, സൈന്യത്തെ നിരീക്ഷിച്ചു കഴിഞ്ഞു, ശംഖുനാഥം അവിടെ മുഴക്കി എല്ലാവരും. എന്നിട്ട് പറയാണ്, ഇങ്ങനെയൊക്കെ കാരണങ്ങൾ കൊടുക്കാണ്, ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാ, എന്നെ കൊണ്ട് പറ്റുന്നില്ല കൃഷ്ണ എന്ന് അർജുനൻ പറയണം. 5 കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്, ഒഴികഴിവുകൾ പറയാണ്. ഇപ്പൊ നമുക്കിവിടെ കാണുന്നത് എന്താണ്? ഒരേ ചിത്രം, ഈ ഒരേ സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? യുദ്ധത്തിന്റെ സാഹചര്യമാണ്. അവിടെ യുദ്ധക്കളമാണ്. ആ യുദ്ധക്കളത്തിൽ 3 പേരുടെ വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് ധൃതരാഷ്ട്രൻ എന്താണ്?
എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എന്റെ മക്കൾക്ക് എന്ത് സംഭവിക്കും, അവര് ജയിക്കോ അവര് തോൽക്കോ, എന്റെ മക്കൾ ജയിക്കണം, അവര് രാജ്യം ഭരിക്കണം. അപ്പൊ എന്റെ എന്നുള്ള സ്വാർത്ഥ മനോഭാവം ധൃതരാഷ്ട്രർക്ക്. ദുര്യോധനാണെങ്കിൽ എങ്ങനെയെങ്കിലും വേണ്ടില്ല, ഞാൻ ജയിച്ച് രാജാവായാൽ മതി, അത് ദുര്യോധനൻ ചിന്തിക്കുന്നു. പക്ഷെ നടുവിൽ ആരാണ്? ആ മധ്യത്തിലുള്ള ചിത്രത്തില് അർജുനൻ ചിന്തിക്കുകയാണ്, കണ്ടു കഴിഞ്ഞിട്ട് ഇവരൊക്കെ എന്റെ ആൾക്കാരാണല്ലോ, ഇവരെ കൊന്നിട്ട് എനിക്ക് എന്താ കിട്ടാൻ പോകുന്നത് ദൈവമേ, എന്നൊക്കെ ചിന്തിച്ച് വിഷമിക്കുന്ന ഒരാളാണ് അർജുനൻ. ദൗർബല്യം കൊണ്ടല്ല, അർജുനന്റെ നല്ല മനസ്സുള്ളത് കൊണ്ടാണ് അർജുനൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നത്. അഹോബത മഹത് പാപം കർത്തും വ്യവസിതാഭയം സുഖാലോഭേന ഹന്തും സ്വജനമ മുദ്യതഃ. പറയാണ് കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. ഞാനൊക്കെ എന്തൊരു മഹാപാപമാണ് ചെയ്യാൻ പോകുന്നത് എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. കാരണം സ്വന്തം ജനങ്ങളെ, അതായത് സ്വന്തം ആൾക്കാരെയാണല്ലോ ഞാൻ വധിക്കാൻ പോകുന്നത്, എന്തൊരു മഹാപാപമാണ് ഞാൻ ചെയ്യുന്നത്. യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രേഹന്യും തന്മേ ക്ഷേമതരം ഭാവേത്. കൃഷ്ണനോട് പറയാണ് ഇപ്പൊ അർജുനൻ, ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിലും ഭേദമാണ് നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ അവിടെ പറയാ, ഞാൻ അവരെ കൊല്ലുന്നതിനേക്കാളും ഭേദം എന്താണ്, ഇപ്പോ ഞാൻ നിരായുധനായിട്ട് നിൽക്കാം, എന്നാ വേണമെങ്കിൽ അവരെന്നെ കൊന്നോട്ടെ, അതാണിപ്പോ ഭേദമെന്ന് അർജുനൻ ചിന്തിക്കുകയാണ്. അപ്പോ സഞ്ജയ ഉവാച്ച്, ഇവിടെ വീണ്ടും സഞ്ജയം, ഇതൊക്കെ അവിടെ നടക്കുന്ന കാഴ്ചകളാണ്. അതൊക്കെ കാണുന്നതാരാണ്? കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ധൃതരാഷ്ട്രരുടെ മന്ത്രിയായ സഞ്ജയൻ കാണാണ്. അത് കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പൊ സഞ്ജയൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. ഏവ മുക്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഗ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്ത ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അപ്പൊ ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഒഴികഴിവുകളൊക്കെ കൊടുത്ത് അർജുനൻ എന്ത് ചെയ്തു, എന്നെ കൊണ്ട് യുദ്ധം ചെയ്യാൻ വയ്യ എന്നും പറഞ്ഞ് വില്ലും ശരങ്ങളെയൊക്കെ താഴെയിട്ട് ആ തേരിൽ ഒരു ഇരിപ്പായി എന്ന് പറയാണ്. ഇതിപ്പോ 9 കാരണങ്ങൾ, പാണ്ഡവന്മാർക്ക് ജയം സംഭവിക്കും, അവരാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ 9 ലക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? ആദ്യത്തേത് ധർമ്മക്ഷേത്രം. എന്താണ്? ധർമ്മക്ഷേത്രമായിരുന്നു അവര് ജയിക്കാം എന്നുള്ളത് ഒരു തെളിവ്. എന്താണെന്ന് വെച്ചാല് കുരുക്ഷേത്ര ഭൂമി ഒരു ധർമ്മക്ഷേത്രമായതുകൊണ്ട് അവിടെ ധർമ്മത്തിന് മാത്രമാണ് ജയം, അധർമ്മം അവിടെ ജയിക്കാൻ സാധ്യത ഇല്ല. പാണ്ഡുപുത്രന്മാർ എല്ലാവരും എന്താണ്? ധർമ്മിഷ്ഠരാണ്, അപ്പൊ അവർക്ക് ജയം ഉണ്ടാകും എന്നുള്ളതിന്റെ ഒരു തെളിവായിരുന്നു അത്. രണ്ടാമത്തേത് ദിവ്യമായ രഥം. അർജുനന്റെ രഥം അഗ്നിദേവൻ കൊടുത്തതാണ്. അപ്പൊ അഗ്നിദേവൻ കൊടുത്ത ആ ദിവ്യമായ രഥമാണ്. അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3 ലോകങ്ങളെയും കീഴടക്കാനുള്ള ഒരു കഴിവ് ആ രഥത്തിനുണ്ട്. പിന്നെ കപിധ്വജ, നമുക്ക് ഈ ചിത്രത്തില് ആ കൊടിയടയാളം കാണാം. ഇവിടെ ഒരു കൊടിയുണ്ട്, ആ കൊടിയുടെ മുകളിൽ ആരാണ്? ഹനുമാൻജി ഉണ്ട്. കൊടിയുടെ മുകളിൽ ഹനുമാൻജി ഉണ്ട്. അപ്പൊ ഹനുമാൻജി എന്താണ്? നമുക്കറിയാം, രാമരാവണ യുദ്ധത്തില് ആ രാമന് വിജയം നേടാൻ കഴിഞ്ഞു അല്ലെ രാമൻ. അപ്പൊ ഇതേപോലെ കൃഷ്ണൻ സാരഥിയായി നിൽക്കുമ്പോൾ ആ രഥത്തിന്റെ കൊടിയിൽ ആരാണ്? ഹനുമാൻജി ഉണ്ട്. അപ്പൊ അതൊരു എന്താ പറയാ ലക്ഷണമാണ് ഇത് ഈ ജയിക്കുമെന്നുള്ളതിന്റെ. പിന്നെ ശംഖനാദം, ഭഗവാൻ ശ്രീകൃഷ്ണനും ദേവദത്തം എന്ന ശംഖൂതിയ അർജുനനും ഇവരുടെയൊക്കെ ദിവ്യ ശംഖനാദമാണ്. അപ്പൊ അതൊക്കെ മുഴക്കിയതും അപ്പൊ ശംഖനാദമാണ്, അതൊക്കെ ദിവ്യമായ ശംഖനാദമായിരുന്നു. പിന്നെ ഗാന്ധീവം, അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാന്ധീവം, അത് വരുണദേവൻ കൊടുത്തതാണ്. ആ അഗ്നിദേവന്റെ ആജ്ഞ അനുസാരം വരുണദേവൻ അർജുനന് കൊടുത്തതാണ് ഗാന്ധീവം, അത് ഒരു ദിവ്യ വില്ലാണ്. പിന്നെ ത്യക്തജീവിത എന്ന് പറഞ്ഞാൽ ഈ ദുര്യോധനൻ സൈന്യം നിരീക്ഷിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു എന്ന് വെച്ചാല് ആ സൈന്യം, അവന്റെ സൈന്യം കാണുമ്പോൾ ആ സൈന്യത്തിന്റെ അടുത്ത് പോയി പറയണ്ടായി, അതായത് നിങ്ങളൊക്കെ എനിക്ക് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിക്കാൻ വന്ന ആൾക്കാരാണ്, നിങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത് എനിക്ക് വേണ്ടി ഈ ജീവിതം ബലിയർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണെന്ന് പറഞ്ഞു. അപ്പൊ അത് ശുഭമായി ഉണ്ടാവാൻ ചെയ്തത് ആർക്ക്? നമ്മുടെ അർജുനന് വേണ്ടി അത് നല്ല രീതിയിൽ അതുപോലെ ഫലിച്ചു. അപ്പൊ അതാണ് പറഞ്ഞത് ത്യക്തജീവിത. അപ്പൊ അത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അവരൊക്കെ ബലിയർപ്പിക്കും ജീവിതം എന്ന് പറഞ്ഞാല് അർജുനന് അത് വിജയം തന്നെയാണ്. പിന്നെ മോക്ഷത ഏകാദശി നമുക്ക് എല്ലാവർക്കും അറിയാം. ഏകാദശിയെ നമ്മള് മാധവ തിഥി എന്ന് പറയും. മാധവ തിഥി എന്ന് പറഞ്ഞാൽ മാധവ ആരാണ്? കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഏകാദശി. അപ്പൊ ആ ഏകാദശിയും കൂടി ആയിരുന്നു അന്ന് മോക്ഷത പിന്നെ ഭാഗ്യലക്ഷ്മി എന്ന ഭാഗ്യം കൊണ്ടുവരുന്നവളാണ് ലക്ഷ്മി. ആ ലക്ഷ്മി ആരാണ്? ഭഗവാൻ എവിടെയാണോ, ഭഗവാൻ വിഷ്ണു നാരായണൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ എവിടെയാണോ അവിടെ ആരുണ്ടാവും? ലക്ഷ്മി ഉണ്ടാവും. അപ്പൊ ലക്ഷ്മി എവിടെയാണോ അവിടെ തീർച്ചയായിട്ടും ജയം ഉണ്ടായിരിക്കും. പിന്നെ ഋഷികേശ, എല്ലാത്തിലും ഉപരി എന്താണ്? ഋഷികേശ ആരാണ്? അത് കൃഷ്ണനാണ്. ഋഷിക എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങൾ, ഋഷിക എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങൾ, ഈശ എന്ന് പറഞ്ഞ നാഥൻ,
അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഋഷികേശ, അത് ഭഗവാൻ സ്വയം. അപ്പൊ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയുക ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞാൽ ഋഷികേശ, ഭഗവാൻ തന്നെ സ്വയം അർജുനന്റെ കൂടെ ഉണ്ട്. പിന്നെ എന്താ പറയുക, നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രാർത്ഥിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ എന്താണ്, നമ്മുടെ മനസ്സുകൊണ്ട് ബുദ്ധി കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എന്താണ്, നമ്മുടെ ശരീരം കൊണ്ടല്ല. നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ ആ മനസ്സും ബുദ്ധിയും ഉപയോഗിച്ചാണ് നമ്മൾ എന്താ പറയാ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ പറയണേ ഭഗവത് സ്മരണയിൽ ആക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ബുദ്ധിനെയൊക്കെ ഭഗവത് സ്മരണയിൽ വ്യാപ്യതമാക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് അത് ഭഗവാന്റെ ഈ കാര്യങ്ങൾ എന്താണ് ഭഗവാൻ പറയുന്നത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമ്മൾ അത് കേട്ട് അതേ ശ്രദ്ധയോടെ കേട്ട് കഴിഞ്ഞാൽ ഗൗരവത്തോടെ നമ്മൾ ചെയ്ത നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്. എങ്കിലും എന്താ പറയുന്നത് ഇവിടെ, എങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നമുക്ക് നിർത്താൻ പറ്റും എന്നുള്ളത് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിച്ചു തരുന്നു. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നമ്മുടെ ബുദ്ധിയൊക്കെ ഉറപ്പിച്ചു നിർത്താൻ കഴിയുക, ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഭഗവത്ഗീതയിലൂടെ മനസ്സിലാക്കാം. അത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെത്താൻ മാറ്റുകയും ചെയ്യും. അതെന്താണ്, നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു വഴി അതുകൊണ്ട് ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവത്ഗീത നമ്മൾ രസമായിട്ട് അത് കൃത്യമായിട്ട് നല്ല നിഷ്ഠയിൽ നമ്മൾ ഗൗരവത്തോടെ കേൾക്കണം. ഇപ്പൊ ആ ഭഗവത്ഗീത കേൾക്കുന്നതിന്റെ എന്താ പറയാ മഹാത്മ്യത്തെ കുറിച്ച് പറയാണ്. ഇത് പത്മപുരാണത്തിലെ ഒരു കഥയാണ്. അവിടെ എന്താ പറയുന്ന വെച്ചാൽ ഈ ചിത്രത്തിൽ കാണുന്ന ഒരാള് ബ്രാഹ്മണൻ സുശർമ്മ. ഈ സുശർമ്മ ബ്രാഹ്മണൻ എന്താന്ന് വെച്ചാല് അവൻ ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാല് ബ്രഹ്മജാനാതി ബ്രാഹ്മണ, അതായത് ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ഭഗവാനെ മനസ്സിലാക്കിയ വ്യക്തിയാണ് ബ്രാഹ്മണനായിരിക്കണം. അപ്പൊ വൈദിക ക്രിയകളൊക്കെ അറിഞ്ഞിരിക്കണം, പിന്നെന്താ പറയാ നമ്മുടെ യജ്ഞങ്ങൾ ചെയ്യുന്നതായിക്കോട്ടെ, ജപം ചെയ്യുന്നതായിക്കോട്ടെ, പിന്നെ വേദ അധ്യയനങ്ങളൊക്കെ ചെയ്തിരിക്കണം. ആ പഠനം ചെയ്തിട്ട് മറ്റുള്ളവർക്കും കൂടി ആ ജ്ഞാനം പകർത്തി കൊടുക്കണം ആര്, ബ്രാഹ്മണൻ. പക്ഷെ ഇദ്ദേഹം എന്താണ്, ഇല വിറ്റ് അതിൽ കിട്ടുന്ന കാശിലാണ് ജീവിച്ചിരുന്നത്. അപ്പൊ ആ പണം കൊണ്ട് ഇദ്ദേഹം എന്താ ചെയ്യുന്നത്, മദ്യപിക്കുക, അങ്ങനെയുള്ള പിന്നെ മറ്റുള്ളവർക്ക് ഉപദ്രവിച്ച് അവരെ ഉപദ്രവിക്കുമ്പോൾ അവര് ആ ദുഃഖത്തിലാകുമ്പോൾ അതിൽ സന്തോഷം കൊള്ളുന്ന ഒരു വ്യക്തിയായിരുന്നു സുശർമ്മ ബ്രാഹ്മണൻ. ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾ ഒരുപാട് ചെയ്ത പാപങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു സുശർമ്മ ബ്രാഹ്മണൻ. അപ്പൊ ഒരു ദിവസം പാമ്പ് കടിയേറ്റ് മരിക്കുകയാണ്. അങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോ യമന്റെ അടുത്തേക്ക്, യമലോകത്തിലേക്ക് പോയി. യമലോകത്ത് പോയപ്പോ അവിടെ അവിടെ എന്താ പറയാ നരകങ്ങളിൽ ഒരുപാട് ശിക്ഷയൊക്കെ അനുഭവിച്ചതിന് ശേഷം വീണ്ടും ഒരു ജന്മം കിട്ടാണ് കാളയായിട്ട്. അങ്ങനെ ഒരു കാളയായി ജന്മം എടുക്കാണ്. അപ്പൊ കാളയായി ജന്മം എടുക്കുമ്പോ എന്താണ്, കാളയുടെ ഉടമസ്ഥൻ എന്താ ചെയ്തേ, ഇദ്ദേഹത്തിന് ഈ കാളയും കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കുകയാണ്. അത്രയും ഒരുപാട് ഭാരപ്പെട്ട ജോലികളൊക്കെ കൊടുത്ത് കാള ഒരുപാട് വല്ലാതെ അതിന് തളർന്ന് അതെന്താണ് അത് വീഴാണ്. ആ തളർന്നു വീഴുന്ന സമയത്ത് എന്താണ്, അവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെല്ലാം ഓടി വരികയാണ്. ഓടി വന്ന് അവർക്ക് സങ്കടം തോന്നുകയാണ്, സഹതാപം തോന്നുകയാണ്. അപ്പൊ അവരെന്ത് പറയും, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്നൊക്കെ അവർ പറയാണ്. അങ്ങനെ പറയുമ്പോൾ ആ കൂട്ടത്തിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ വേശ്യാസ്ത്രീ ആയിരുന്നു. അപ്പൊ ആ വേശ്യാസ്ത്രീ പോലും പറയാണ്, അതേപോലെ പറയാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഈ കാള വീണ്ടും യമന്റെ അടുത്തേക്ക് ചെല്ലും. യമന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ അവിടെ ധർമ്മരാജാവ് പറയാണ്, നിന്റെ എല്ലാ പാപങ്ങളും നീങ്ങിപ്പോയി. കാരണം എന്തെന്ന് വെച്ചാല് നിനക്ക് ആ ഒരു വേശ്യാസ്ത്രീയുടെ പുണ്യം കിട്ടി. ആ വേശ്യാസ്ത്രീയുടെ പുണ്യം കിട്ടിയപ്പോ നിന്റെ പാപകർമ്മങ്ങളൊക്കെ നീങ്ങി നീ വീണ്ടും ഒരു ബ്രാഹ്മണനായി ജനിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ മൂന്നാമത്തെ ജന്മം ഒരു ബ്രാഹ്മണനായി വീണ്ടും സുശർമ്മ ജനിക്കുകയാണ്. ആ ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. അതായത് ഈ ജനങ്ങളൊക്കെ പറഞ്ഞു എനിക്ക് ആ പുണ്യം കിട്ടിക്കോട്ടെ എന്ന്, അത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഒരു വേശ്യാസ്ത്രീ എന്ത് പുണ്യമാണ് ചെയ്തിട്ടുള്ളത് അതെനിക്ക് അറിയണമെന്ന് ആഗ്രഹം കൊണ്ട് എന്താണ്, ഇദ്ദേഹത്തിന് പഴയ ജന്മത്തിന്റെ ഓർമ്മ തിരിച്ചു കിട്ടി. അപ്പൊ ആ സ്ത്രീയെ അന്വേഷിച്ച് നടക്കാണ്. ആ സ്ത്രീയെ അന്വേഷിച്ച് അവസാനം ആ വേശ്യാസ്ത്രീയുടെ അടുത്തേക്ക് എത്താണ്. അവിടെ എത്തിയിട്ട് ആ സ്ത്രീയോട് ചോദിക്കും, നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത് പുണ്യം? അപ്പൊ ചോദിക്കുകയാണ്, അപ്പൊ എന്ത് പുണ്യമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് ചോദിക്കും. അപ്പൊ ആ സ്ത്രീ പറയും, എനിക്കൊന്നും അറിയില്ല, പക്ഷെ എന്റെ വീട്ടിലൊരു തത്ത ഉണ്ട്. ആ തത്ത ദിവസവും എന്തോ ഉരുവിട്ടുകൊണ്ടേയിരിക്കും. അത് ഞാൻ ഇങ്ങനെ എന്നും കേൾക്കാറുണ്ട്. ആ തത്ത പറയുന്നത് എന്നും ഞാൻ കേൾക്കാറുണ്ട്. അത് കേട്ട് കേട്ട് എന്റെ മനസ്സൊരു പരിശുദ്ധിയാവാണ്. എന്താ പറയാ, മാനസികമായി എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരികയാണ് എന്ന് പറയും. ആ സ്ത്രീ പറയും. അപ്പൊ അവസാനം ഈ സുശർമ്മ ആ തത്തയുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, എന്താണ് നീ പറയുന്ന കാര്യങ്ങളെന്ന്. അപ്പൊ ആ തത്ത പറയാണ്, ഞാൻ ഒരു ഗുരുകുലത്തിലായിരുന്നു. ആ ഗുരുകുലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവിടെ വൈദിക കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സ്ഥലമാണ് ഗുരുകുലം. അപ്പൊ ആ തത്ത പറയാണ്, അവിടെ ഗുരുകുലത്തിൽ എന്നും ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്തായിരുന്നു, ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിന്റെ ശ്ലോകങ്ങളായിരുന്നു. അപ്പൊ അത് ഞാൻ നിത്യേന കേട്ട് കേട്ട് കേട്ട്, തത്തയ്ക്ക് ഒരു സ്വഭാവം ഉണ്ടല്ലോ, എന്താണോ കേൾക്കുന്നത് അത് ഉരുവിട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് കേട്ട് ദിവസേന കേൾക്കുമ്പോ തത്ത എന്ത് ചെയ്തു, അതിനെ മനഃപ്പാഠമാക്കി. അപ്പൊ അത് തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അതായത് ആദ്യത്തെ അധ്യായത്തിന്റെ ശ്ലോകങ്ങൾ മുഴുവനും. പക്ഷെ ഈ തത്തേനെ ഒരു കള്ളൻ കട്ടെടുത്ത് അതെന്ത് ചെയ്യുന്നു, ഈ
വേശ്യാസ്ത്രീക്ക് വിൽക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെയാണ് ഈ കഥ ഇവിടെ വന്ന് വേശ്യാസ്ത്രീ ആ ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിന്റെ ശ്രവണം മാത്രം കേട്ടുകൊണ്ട് ആ ഒരു പുണ്യം ആർജിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ സുശർമ്മ എന്നുള്ള ബ്രാഹ്മണന് മനസ്സിലാവാണ്, അതായത് എനിക്കൊരു ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ട് പോലും ഞാൻ അത് വെറുതെ പാഴാക്കി കളഞ്ഞു, അവസാനം ഈ ഒരു വേശ്യാസ്ത്രീയുടെ പുണ്യം കൊണ്ട് ഞാൻ ഇപ്പൊ വീണ്ടും ഒരു ബ്രാഹ്മണനായി ജനിച്ചു. വെറും കേട്ടത് കൊണ്ട് മാത്രം ഇത്രയാണെങ്കിൽ അപ്പൊ ഞാൻ അത് നിത്യേന അത് അഭ്യസിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ ഫലം? അവസാനം ഒരു ബോധോദയം ഉണ്ടാവാണ്. അങ്ങനെ ഒരു മാനസാന്തരപ്പെട്ട് ആ ബ്രാഹ്മണൻ നിത്യേന ഭഗവത്ഗീത വായിക്കുകയും മനസ്സിലാക്കി അതേപടി ജീവിതം നയിക്കുകയും ചെയ്ത് അങ്ങനെ ഒരു മാനസാന്തരപ്പെട്ട് ആ വൈകുണ്ഠ ലോകത്തേക്ക് പോവുകയാണ് ഈ ബ്രാഹ്മണൻ. അങ്ങനെയാണ് ഇത് കഥ. അപ്പൊ അതാണ് പറയുന്നത് ഭഗവത്ഗീതയുടെ ശ്രവണത്തിന്റെ മഹിമ. അതായത് നമ്മൾ വെറും കേട്ടുകൊണ്ട് മാത്രവും നമുക്ക് അത്രയും പുണ്യമുണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നതാണ്. ആ ഒരു ഇതാണ്. ഇത് പത്മപുരാണത്തിൽ വരുന്ന ഒരു കഥയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ഹരേ കൃഷ്ണ ഗ്രൂപ്പിൽ മാതാജി. ഇട്ടിട്ടുണ്ട്. കേൾക്കുന്നോ? ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഒരു 50 നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ശോഭന മാതാജിക്ക് അയച്ചു കൊടുക്കുക. 50 പേരും ആ നമ്പറിന്റെ ഉടമസ്ഥര് ശോഭന മാതാജിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്കാണ് ആൻസർ അയക്കേണ്ടത്. ബാക്കിയുള്ള എല്ലാവരും എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒരു 90 എന്ന് തുടങ്ങുന്ന, അതിലേക്ക് ആൻസർ അയക്കുക കേട്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഈ മാതാജി. നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാവേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി ഇതാണ് ആദ്യത്തെ. മാതാജിക്കാണ് ആൻസർ അയക്കേണ്ടത്. ഞാൻ ഒരു 50 നമ്പർ ഇപ്പൊ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അത് ശോഭന മാതാജിക്ക് അയച്ചു കൊടുക്കുക.